नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथामह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्ण करुणा सिंधो दीनबन्धो जगत्पदे गोपेश गोपिका कान्त राधा कान्त नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण। ഇന്ന് ബലരാമ ജയന്തിയാണ്. ഭഗവാൻ ദ്വാപര യുഗത്തിൽ അവതരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ ഭ്രാതാവായിട്ട് ബലരാമൻ അവതരിച്ചു. അപ്പോൾ ബലരാമൻ ഭഗവാൻ കൃഷ്ണന്റെ തന്നെ അംശ അവതാരമാണ്. ഭഗവാൻ കൃഷ്ണൻ സ്വയം വിസ്തരണങ്ങൾ ചെയ്യുമ്പോൾ ആദ്യത്തെ വിസ്തരണമാണ് ബലദേവൻ, ബലരാമൻ അല്ലെങ്കിൽ സംഘർഷണൻ എന്നെല്ലാം പറയുന്നു. അപ്പോൾ അദ്ദേഹം ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതരിച്ചപ്പോൾ ബലദേവൻ ഭഗവാന്റെ ജ്യേഷ്ഠപുത്രനായിട്ട് ജ്യേഷ്ഠ സഹോദരനായിട്ട് അവതരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ദേവകിക്കും വസുദേവരുടെയും 8ാമത്തെ പുത്രനാണ്. കംസനെ വധിക്കുക എന്നറിഞ്ഞിട്ട് കംസൻ അവരെ കാരാഗ്രഹത്തിൽ അടച്ചിരിക്കുകയാണ്. അപ്പോൾ 7ാമത്തെ പുത്രനായിട്ട് ദേവകിയുടെ ഗർഭത്തിൽ തന്നെയാണ് ബലദേവൻ അവതരിക്കുന്നത്. പക്ഷേ ഭഗവാൻ കൃഷ്ണൻ ആ ദേവകിയുടെ ഗർഭത്തിലുള്ള ശിശുവിനെ മാറ്റിയിട്ട് ദേവകിയുടെ ഗർഭത്തിൽ നിന്ന് മാറ്റി വസുദേവരുടെ ഇനിയൊരു പത്നിയായിട്ടുള്ള രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റുന്നു. അത് ഭാഗവതത്തിൽ കൊടുത്തിട്ടുണ്ട്. അത് അങ്ങനെ തന്നെ ഭഗവാൻ തന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായയോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യണം, ഇപ്പോൾ തന്നെ ഭൗതിക പ്രപഞ്ചത്തിൽ പോയിട്ട് ദേവകിയുടെ ഗർഭത്തിലുള്ള എന്റെ അംശമായിട്ടുള്ള ആ ഭഗവാൻ ബലദേവനെ ഉടനെ തന്നെ ഗോകുലത്തിൽ വസിക്കുന്ന രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റണം. അത് കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നു, ഞാൻ സ്വയം ദേവകിയുടെ മകനായിട്ട് ഗർഭത്തിൽ പ്രവേശിക്കാൻ പോവുകയാണ്. ഭഗവാൻ പറയുന്നു യോഗമായയോട്, നീ ഗോകുലത്തിലുള്ള നന്ദഗോപരുടെ മകളായിട്ട് നന്ദഗോപരുടെ പത്നിയായിട്ടുള്ള യശോദയുടെ ഗർഭത്തിലേക്ക് നീയും പ്രവേശിക്കണമെന്ന്. അപ്പോൾ ഭഗവാന്റെ തന്നെ ആജ്ഞപ്രകാരം ഭഗവാന്റെ തന്നെ അന്തരംഗ ശക്തിയാലാണ് ഈ ദേവകിയുടെ ഗർഭത്തിൽ നിന്ന് ബലദേവനെ രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റുന്നത്. അങ്ങനെ രോഹിണിയുടെ മകനായിട്ട് ഭഗവാൻ ബലദേവൻ അവതരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ കൃഷ്ണനെ പോലെ തന്നെ ബലദേവനും ഈ അധർമ്മം ഇല്ലാതാക്കുവാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് അദ്ദേഹവും അവതരിച്ചത്. അദ്ദേഹവും ഭഗവാൻ കൃഷ്ണനെ പോലെ തന്നെ അസുരന്മാരെ എല്ലാം നിഗ്രഹിക്കുകയും വൃന്ദാവനത്തിൽ വസിക്കുമ്പോൾ പ്രലംബാസുരൻ കൂടാതെ ധേനുകാസുരൻ മുതലായ അസുരന്മാരെ ബലദേവൻ നിഗ്രഹിക്കുകയുണ്ടായി. കൂടാതെ വേറെയും ഒരുപാട് അസുരന്മാരെയും ബലദേവൻ നിഗ്രഹിക്കുകയുണ്ടായി. അങ്ങനെ ഭഗവാൻ കൃഷ്ണന്റെ അവതാരോദ്ദേശത്തിന് സഹായം കൊടുക്കുവാനും വേണ്ടിയിട്ട് ബലദേവനും ഭഗവാൻ കൃഷ്ണനോടൊപ്പം തന്നെ
അവതരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇന്ന് ബലദേവന്റെ ആവിർഭാവ അവതാര ദിനമായിട്ട് ആഘോഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബലദേവൻ നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്ക് വളരെയധികം നമുക്ക് സഹായം തരുവാനും നമ്മുടെ ആധ്യാത്മിക പുരോഗതിക്ക് നമുക്ക് അനുഗ്രഹം തരുവാനും കഴിവുള്ള ഭഗവാനായിട്ട് നമ്മൾ ആരാധിച്ചു പോരുകയാണ്. ഇസ്കോണിലെല്ലാം ബലദേവനെ ആരാധിക്കുന്നു. അങ്ങനെ അപ്പോൾ ഭഗവാൻ, അദ്ദേഹത്തിന്റെ പേര് തന്നെ ബല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആധ്യാത്മിക പുരോഗതിക്ക് ശക്തി നൽകുന്ന ഭഗവാനായിട്ടാണ് നമ്മൾ ബലദേവനെ അല്ലെങ്കിൽ ബലരാമനെ ആരാധിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ ദശാവതാരങ്ങളിൽ ഭഗവാൻ കൃഷ്ണന് മുൻപ് ബലരാമനായിട്ടും നമ്മൾ ബലരാമന്റെ അവതാരത്തെയും നമ്മൾ കരുതി വരുന്നു. ഭഗവാൻ കൃഷ്ണന്റെ തന്നെ അംശ അവതാരമാണ് ബലരാമൻ. ആദ്യത്തെ അംശ അവതാരമാണ് ബലരാമൻ. പിന്നീട് ബലരാമനിൽ നിന്ന് വാസുദേവ, സംഘർഷണ, പ്രദ്യുമ്ന, അനിരുദ്ധ എന്നീ ചതുർമൂർത്തികളായിട്ടുള്ള ചതുർവ്യൂഹങ്ങൾ അവതരിക്കുന്നു. പിന്നീട് അവരിൽ നിന്ന് നാരായണൻ അവതരിക്കുന്നു. സംഘർഷണനിൽ നിന്ന് നാരായണൻ അവതരിക്കുന്നു. ഈ നാരായണനാണ് പിന്നീട് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് മഹാവിഷ്ണുവായിട്ട്, ക്ഷീരോദകശായി വിഷ്ണുവായിട്ട് എല്ലാം പിന്നീട് അവതരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ഭഗവാൻ ബലരാമനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. അപ്പോൾ ഇന്ന് അധ്യായം 5 കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, സന്യാസ കർമ്മയോഗമാണ് ഇന്നത്തെ അധ്യായം. അപ്പോൾ 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ കർമ്മം ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് പറയുകയുണ്ടായി. അതായത് കർമ്മം നിഷ്കാമമായിട്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ചെയ്യേണ്ടതാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതുവഴി കർമ്മത്തിന്റെ ഫലങ്ങളെ നമുക്ക് ഇല്ലാതാക്കുവാൻ സാധിക്കും. എന്തിനു വേണ്ടിയിട്ട് കർമ്മത്തിന്റെ ഫലങ്ങളെ ഇല്ലാതാക്കുന്നു? കാരണം കർമ്മഫലങ്ങളാണ് നല്ലതും ചീത്തയുമായിട്ടുള്ള അനുഭവങ്ങൾ നമുക്ക് തരുന്നതും അതുകൂടാതെ നമ്മളെ വീണ്ടും വീണ്ടും പുനർജന്മത്തിലേക്ക് നയിക്കുന്നതും ഈ കർമ്മഫലങ്ങളാണ്. അതുകൊണ്ട് കർമ്മഫലങ്ങളെ ആഗ്രഹിക്കാതെ നമ്മുടെ കർത്തവ്യം എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരും കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. അതുവഴി കർമ്മഫലങ്ങൾ അനുഭവിക്കാത്ത അവസ്ഥയിൽ നമുക്ക് പരിശുദ്ധരാകുവാൻ സാധിക്കുന്നു. നമ്മുടെ അവബോധം പരിശുദ്ധമാകുന്നു. അങ്ങനെ ജീവാത്മാവിന് അവബോധം പരിശുദ്ധമാക്കുന്നതോടുകൂടി ജീവാത്മാവിന് തന്റെ സ്വന്തം സ്വരൂപത്തിലേക്ക് ഉയരുവാനായിട്ട് സാധിക്കുന്നു. ആത്മജ്ഞാനം ലഭിക്കുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ കർമ്മങ്ങൾ കർമ്മഫലത്തിൽ ആസക്തിയില്ലാതെ ചെയ്യണം. കർമ്മഫലത്തിൽ ആസക്തിയില്ലാതെ കർമ്മങ്ങൾ ചെയ്യുകയും അങ്ങനെ പാപകർമ്മ ഫലങ്ങളുടെ ശക്തിയെല്ലാം പോകുകയും ചെയ്യുമ്പോൾ, കഴിഞ്ഞ അധ്യായത്തിൽ, ഇന്നലത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു ആത്മജ്ഞാനം നമുക്ക് ലഭിക്കുന്നു. അതീന്ദ്രിയ ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള അറിവ്, നമ്മൾ ജീവാത്മാക്കളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുള്ള അറിവ്, അത് നമുക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കും. ആത്മജ്ഞാനം കരസ്ഥമാക്കുവാനുള്ള വഴികൾ നമ്മൾ ഒരു ഗുരുവിനെ തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ, ഒരു ഗുരുവിനെ സമീപിച്ച് അദ്ദേഹത്തോട് വിനയപൂർവം ചോദിച്ചറിഞ്ഞ് അദ്ദേഹത്തെ സേവിച്ച് അദ്ദേഹത്തിൽ നിന്ന് ആത്മജ്ഞാനം എന്താണ്, ജ്ഞാനം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുള്ള പ്രക്രിയകളൊക്കെ ഉണ്ട്. അതെല്ലാം ഗുരുവിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ 2 കർമ്മങ്ങളെ കുറിച്ചാണ്, കർമ്മയോഗമാണ് കഴിഞ്ഞ അധ്യായത്തിലും 3-ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറഞ്ഞത്. ഈ അധ്യായത്തിൽ അവിടെ നിന്നും ഉയർന്നു കഴിഞ്ഞാൽ, അതായത് ആദ്യം കർത്തവ്യമായിട്ട് നമ്മുടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, കർത്തവ്യമായി കർമ്മങ്ങൾ അനുഷ്ഠിച്ചതിന് ശേഷം നമ്മൾ പരിശുദ്ധരാകുമ്പോൾ ആത്മീയ ജ്ഞാനം കരസ്ഥമാക്കുവാൻ ഒരു ഗുരുവിനെ സമീപിക്കുക. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം കൃഷ്ണാവബോധത്തിൽ ഭഗവാൻ കൃഷ്ണനെ നമ്മൾ സേവിക്കാനായിട്ട് ആരംഭിക്കണം. അല്ലാതെ വെറും നിഷ്കാമ കർമ്മയോഗം കൊണ്ട് മാത്രം നമുക്ക് പരിശുദ്ധരാകുവാനോ അല്ലെങ്കിൽ ജ്ഞാനം കരസ്ഥമാക്കുന്നത് കൊണ്ട് മാത്രം, അതായത് നമ്മൾ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള അറിവ് കൊണ്ട് മാത്രം നമുക്ക് ഭഗവാന്റെ പരമപദം പോകുവാനോ സാധ്യമല്ല. ഭഗവാന്റെ പരമപദം പോകണമെങ്കിൽ നമ്മൾ ഭഗവാനെ സേവിക്കണം. ഭഗവാനെ ആ പരിശുദ്ധിയോടുകൂടി, ഭഗവാൻ സ്വയം പരിശുദ്ധനാണ്, ആ പരിശുദ്ധനായിട്ടുള്ള ഭഗവാനെ നമ്മൾ സേവിക്കണം.
അപ്പോൾ ഭഗവാനെ നമ്മൾ എങ്ങനെ സേവിക്കണം, ഏത് വിധത്തിൽ സേവിക്കണം എന്നെല്ലാം ഒരു ഗുരുവിൽ നിന്ന് നമുക്ക് കേട്ട് മനസ്സിലാക്കാം. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം അത് നമുക്ക് കേട്ട് മനസ്സിലാക്കാം. ആ ഗുരുവിൽ നിന്ന് നമ്മൾ ആത്മാവല്ല, അല്ല ശരീരമല്ല, ഭഗവതംശമായ ആത്മാവാണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രം പോരാ, ജ്ഞാനം കരസ്ഥമാക്കിയാൽ മാത്രം പോരാ, പിന്നെയോ ആ ജ്ഞാനത്താൽ നമ്മൾ പ്രവർത്തിക്കണം. ഭഗവതംശമായ ആത്മാവാണ് ഞാൻ, അതുകൊണ്ട് എന്റെ ധർമ്മമാണ് എന്റെ ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. ആ ഒരു അറിവോടുകൂടി ഭഗവാൻ പറഞ്ഞു, ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജന. ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാം തന്നെ വിശുദ്ധമാണ്, ദൈവികമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭഗവാനെ സേവിക്കുന്ന ഒരാൾക്ക് പിന്നീട് ഒരിക്കലും പുനർജന്മം ഉണ്ടാകുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ആ ജ്ഞാനം, ആത്മീയ ജ്ഞാനം, അതീന്ദ്രിയ ജ്ഞാനം എന്നുള്ളത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്, നമ്മൾ ജീവാത്മാക്കളെ കുറിച്ചുള്ള അറിവ്, ഭഗവാനും ജീവാത്മാക്കളും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചുള്ള അറിവ്, ആ അറിവ് കരസ്ഥമാക്കിയാൽ മാത്രം പോരാ, പിന്നെയോ ആ അറിവോടുകൂടി ഭഗവാനെ നമ്മൾ സേവിക്കണം. ഈ അധ്യായത്തിൽ ഭഗവാൻ അതാണ് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഭഗവാനെ സേവിച്ച് നമുക്ക് എങ്ങനെ പരമപദം പോകുവാൻ സാധിക്കും. അപ്പോൾ പടിപടിയായിട്ട് ഭഗവാൻ കർമ്മയോഗത്തിൽ നിന്ന് ഉയർന്ന് ആ കർമ്മയോഗത്തിന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ശ്രേണിയായിട്ടുള്ള പരമപദം പോകുന്നത് എങ്ങനെ എന്ന് വരെ ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരുന്നു. അതിനുശേഷം നാളെ 6ാമത്തെ അധ്യായത്തിൽ പരമാത്മ സാക്ഷാത്കാരം, നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന, നമ്മോടൊപ്പം ജീവാത്മാവിനോടൊപ്പം തന്നെ ഈ ശരീരത്തിൽ വസിക്കുന്ന ആ പരമാത്മാവിനെ ധ്യാന യോഗത്തിലൂടെ എങ്ങനെ സാക്ഷാത്കരിക്കാം എന്നുള്ള അറിവാണ് നാളത്തെ അധ്യായത്തിൽ പറയുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ കൃഷ്ണാവബോധത്തിലൂടെ ആത്മജ്ഞാനം സ്വീകരിച്ച് ഒരു ഭക്തൻ കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാനെ സേവിച്ച് എങ്ങനെ ആ ഭക്തന് പരമപദം പോകുവാൻ സാധിക്കും എന്നുള്ള അറിവാണ്. അങ്ങനെ ആത്മജ്ഞാനം ലഭിക്കുമ്പോൾ ആ വ്യക്തി, ആ ഭക്തനിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ശരീരബോധത്തിൽ നിന്ന് ആ ഭക്തൻ ആത്മബോധത്തിലേക്ക്, ആത്മജ്ഞാനത്തിലേക്ക് ഉയരുന്നു. അങ്ങനെയുള്ള ഭക്തന് എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയുടെ കൂടെ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെയെല്ലാം ഉള്ള അറിവാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണ് എന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പോൾ ഭഗവാൻ കഴിഞ്ഞ അധ്യായങ്ങളിലെല്ലാം കാമ്യകർമ്മങ്ങൾ, അതായത് ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങൾ ഉപേക്ഷിക്കണമെന്ന് പറയുകയുണ്ടായി. ഫലേച്ഛയോടെ ചെയ്യുന്ന കർമ്മങ്ങളാണ് നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നത്. അതുകൊണ്ട് ഫലേച്ഛയോടെ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, പക്ഷെ അതിന് പകരം ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കണം. നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട്, ഭഗവാന്റെ സംതൃപ്തിക്കായിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യേണ്ടതാണ് എന്ന് പറയുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്. അതായത് കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുക, അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു. ഭഗവാൻ 3ാമത്തെ അധ്യായത്തിലും പറഞ്ഞു, യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനഃ. കർമ്മം ഭഗവാൻ വിഷ്ണുവിനായുള്ള സമർപ്പണമായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ആ കർമ്മങ്ങൾ നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നു. അപ്പോൾ വിഷ്ണുവിന് സമർപ്പണമായിട്ട് ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറഞ്ഞപ്പോൾ അർജുനൻ പറയുന്നത്, രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണ്? കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ മാത്രം മതിയോ, അല്ല ഭക്തി പുരസരം കർമ്മങ്ങൾ ചെയ്യുന്നതാണോ? ഏതാണ് ശ്രേയസ്കരമായിട്ടുള്ളത്? അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന സന്യാസിയെ കാണാം. അദ്ദേഹം കാമ്യകർമ്മങ്ങൾ, അതായത് ലൗകിക കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചു. എന്നാലും സന്യാസം സ്വീകരിച്ചെങ്കിലും അദ്ദേഹം പൂർണ്ണത നേടുവാൻ അദ്ദേഹത്തിന് കുറച്ച് കഷ്ടമുണ്ട്. കാരണം എന്താണ്? കയ്യിൽ സിഗരറ്റ് ഉണ്ട്, ചെവിയിൽ മൊബൈലുണ്ട്. ഇങ്ങനെ ഭൗതികതയെ നമ്മൾ ഉപേക്ഷിച്ചു എന്ന് പുറമേ പറയുകയും കാഷായ വസ്ത്രം ധരിക്കുകയും, പക്ഷെ അകമേ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊന്നിനും ഒരു കുറവുമില്ല എന്നുണ്ടെങ്കിലും അതില് പ്രയോജനമില്ല. ഭഗവാൻ അത് പറഞ്ഞു കഴിഞ്ഞ അധ്യായത്തിൽ. കപട നാട്യക്കാരൻ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. കാരണം അദ്ദേഹം പുറമേ കാണുമ്പോൾ
കുടുംബജീവിതമൊന്നും നയിക്കുന്നില്ല എന്ന് തോന്നിക്കുമെങ്കിലും അകമേ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധങ്ങളായിട്ടില്ല, എല്ലാ കാര്യത്തിലും ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെയുള്ള വ്യക്തിയുടെ കർമ്മങ്ങൾ ഒരിക്കലും പരിപൂർണമാകുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഇപ്പോൾ അർജുനന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാൻ ഉവാച സന്യാസഃ കർമ്മയോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും അതായത് കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെയാണ്. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പോൾ കാമ്യകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നതും നമ്മളെ പരിശുദ്ധിയിലേക്ക് നയിക്കും. കാരണം കർമ്മഫലേച്ഛയോടുകൂടി കർമ്മങ്ങൾ ചെയ്യാതെ കർമ്മത്തിന്റെ ഫലത്തെ ഉപേക്ഷിക്കുന്നത്, നമ്മുടെ നിഷ്കാമമായിട്ട് അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നത് നമ്മളെ പരിശുദ്ധിയിലേക്ക് നയിക്കുന്നു. പക്ഷേ ഭഗവാൻ പറയുന്നു, ഭക്തിയുത സേവന കർമ്മണമാണ് എല്ലാത്തിലും വെച്ച് ശ്രേഷ്ഠം. കാരണം ആ ഭക്തൻ കർമ്മങ്ങളെ ഒന്നിനെയും ഉപേക്ഷിക്കുന്നില്ല, എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നു. പക്ഷെ ആ കർമ്മങ്ങളെല്ലാം തന്നെ ഭഗവത് അർപ്പിതമായിട്ട് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യുന്നു. അതാണ് ശ്രേഷ്ഠം എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ഭഗവാനെ സന്തോഷിപ്പിക്കുവാനും സാധിക്കും, അതുകൂടാതെ നമ്മുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കുവാനും സാധിക്കും. ഈ ജന്മത്തിലെ മാത്രമല്ല, മുൻ ജന്മങ്ങളിലെയും കർമ്മഫലങ്ങളെ ഇല്ലാതാക്കുവാൻ ഭഗവാനോട് ചെയ്യുന്ന ഭക്തിയുത സേവനത്തിന് സാധിക്കുന്നു. അപ്പോൾ ആ ഭക്തിയുത സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അത് നമ്മൾ ജീവാത്മാക്കളുടെ ധർമ്മം കൂടിയാണ് ഭക്തിയുത സേവന കർമ്മങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് അതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് കാണാം, കാമ്യകർമ്മങ്ങൾ എന്തുകൊണ്ടാണ് ഭഗവാൻ നമ്മളോട് ഉപേക്ഷിക്കണമെന്ന് പറയുന്നത്? കാരണം കാമ്യകർമ്മങ്ങൾ നമ്മളെ ബന്ധനത്തിലാക്കുന്നു. എങ്ങനെയാണ്? നമ്മുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട്, അതായത് കർമ്മഫലം ഇച്ഛിച്ചുകൊണ്ട്, നമ്മൾ പുണ്യകർമ്മങ്ങളാണെങ്കിലും ശരി, കർമ്മഫലം ഇച്ഛിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അവ നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എങ്ങനെയാണ് എന്ന് ഇവിടുത്തെ ഈ കഥ കാണിച്ചു തരികയാണ്. ഈ കഥയിൽ ഇവിടെ ഒരു ഓന്തിനെ കാണാം, ഒരു വലിയ ഓന്ത്. ആ ഓന്തിന്റെ കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു ദിവസം കൃഷ്ണൻ ദ്വാരകയിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പുത്രന്മാർ അവിടുത്തെ തോട്ടത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പന്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ പന്ത് ഒരു തവണ അത് അവിടെ അടുത്തുള്ള ഒരു പൊട്ടക്കിണറ്റിൽ പോയി വീഴുന്നു. ആ പന്ത് എടുക്കുവാനായിട്ട് അദ്ദേഹത്തിന്റെ പുത്രന്മാർ ഓടിച്ചെന്നപ്പോൾ കാണുന്നത് എന്താണ്? ആ കിണറ്റിന്റെ ഉള്ളിൽ ഒരു വലിയ ഒരു ജീവി അവിടെ കിടക്കുന്നു. ഒരു ഓന്തിനെ പോലുള്ള ഒരു വലിയ ഭീമാകാരനായിട്ടുള്ള ഒരു ജീവി. അത് കണ്ടിട്ട് അവർക്ക് ദയ തോന്നി. ആ ഓന്തിനെ എടുത്ത് പുറത്തേക്ക് എടുക്കുവാനായിട്ട് അവർ പരിശ്രമിച്ചു. പക്ഷെ ആ ഓന്ത് എന്ത് ചെയ്താലും പുറത്തേക്ക് വരുന്നില്ല. അപ്പോൾ അവർക്ക് ഇതിനെ കണ്ടിട്ട് ഒരു കരുണ തോന്നുന്നു. അവരെന്ത് ചെയ്യുന്നു? ഭഗവാന്റെ അടുക്കൽ പോകുന്നു. ഭഗവാന്റെ അടുത്ത് പോയിട്ട് പറയുന്നു, അങ്ങ് വേഗം ഞങ്ങളോടൊപ്പം വരണം. ഇവിടുത്തെ കിണറ്റിൽ ഞങ്ങൾ ഒരു വിചിത്ര ജീവിയെ കണ്ടു, ഞങ്ങൾ സഹായിക്കാൻ പോയിട്ട് അത് സമ്മതിക്കുന്നില്ല, അങ്ങ് വേഗം തന്നെ വരണം എന്ന് പറയുന്നു. അങ്ങനെ കൃഷ്ണനെയും വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പുത്രന്മാർ ആ കിണറ്റിന്റെ അടുക്കിലേക്ക് വരുന്നു. ഭഗവാൻ കിണറ്റിലേക്ക് നോക്കിയപ്പോൾ ഒരു വലിയ ഓന്താണ് ആ കിണറ്റിലുള്ളത്. ഭഗവാൻ ആ ഓന്തിനെ തന്റെ കൈ കൊണ്ട് എടുത്ത് പുറത്തേക്ക് വെക്കുന്നു. അപ്പോൾ ഭഗവാന്റെ കൈയുടെ സ്പർശനമേക്കുന്നതും ആ ഓന്ത് അതിന്റെ ആകാരം മാറ്റുന്നു, രൂപം മാറ്റുന്നു. ഒരു രാജാവിന്റെ രൂപത്തിലേക്ക് ആ ഓന്ത് മാറുന്നു. അപ്പോൾ ഭഗവാനും അവിടെ കൂടിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ പുത്രന്മാർക്കുമെല്ലാം അത്ഭുതമായി. ഇതെന്താണ് ഇങ്ങനെ? ഭഗവാന്റെ കൈയുടെ സ്പർശനം ഏറ്റതോടുകൂടി ആ ഓന്ത് മാറി ഒരു മനുഷ്യരൂപം, ഒരു രാജാവിന്റെ രൂപം എടുക്കുന്നു. അപ്പോൾ ഭഗവാൻ കൃഷ്ണന് ഇതെല്ലാം അറിയാമെങ്കിലും അദ്ദേഹം എല്ലാവർക്കും കേൾക്കുവാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തോട് ചോദിക്കുന്നു, രാജാവിനോട് ചോദിക്കുന്നു, അങ്ങ് എങ്ങനെയാണ് ഇങ്ങനെ ഓന്തായിട്ട് ഇവിടുത്തെ കിണറ്റിൽ വീണത്? ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, അങ്ങ് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ രാജാവ് പറഞ്ഞു, അങ്ങേക്ക് അറിയാത്തതായിട്ടൊന്നും തന്നെയില്ല, എങ്കിലും അങ്ങ് ചോദിച്ചത് കൊണ്ട് ഞാൻ പറയാം. എന്റെ പേര് നിങ്ങൾ എല്ലാവരും കേട്ട് കാണും. ഞാൻ ത്രേതായുഗത്തിലെ ഒരു രാജാവായിരുന്നു. വളരെ പ്രശസ്തനായ, ദാനധർമ്മങ്ങൾക്ക് പ്രശസ്തനായിട്ടുള്ള ഒരു രാജാവായിരുന്നു.
എന്റെ പേരായിരുന്നു നൃഗരാജാവായിരുന്നു അദ്ദേഹം ദാനധർമ്മങ്ങൾക്ക് വളരെ പ്രശസ്തനായിരുന്നു. അദ്ദേഹം ദിവസവും 1000 പശുക്കളെ ദാനം ചെയ്യുമായിരുന്നു. 1000 പശുക്കൾ എന്ന് പറഞ്ഞാൽ വെറുതെ പശുക്കളല്ല, പ്രസവിച്ച് 10 ദിവസത്തിനുള്ളിലായിട്ടുള്ള പശുക്കൾ, അതും തൂവെള്ള പശുക്കൾ, പശുക്കുട്ടിയോടുകൂടി, കിടാവിനോടുകൂടി. ആ പശുക്കളുടെ ദേഹത്താണെങ്കിൽ പട്ടുവസ്ത്രങ്ങളും ആഭരണങ്ങളും എല്ലാം ധരിപ്പിച്ച് ദിവസവും 1000 പശുക്കളെ അദ്ദേഹം ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുമായിരുന്നു. ബ്രാഹ്മണർ എന്ന് പറയുമ്പോൾ എല്ലാ ആത്മീയ ജ്ഞാനം ഉൾക്കൊള്ളുന്ന ബ്രാഹ്മണർക്ക് അദ്ദേഹം ദാനം ചെയ്യുമായിരുന്നു. അത് ദിവസവും അദ്ദേഹം ചെയ്യുമായിരുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നത്? അദ്ദേഹത്തിന് ഈ ജന്മത്തിന് ശേഷം സ്വർഗലോകത്തിൽ പോയി സുഖഭോഗങ്ങൾ അനുഭവിക്കണം, ആ ഒരു ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഉള്ള പുണ്യകർമ്മമാണ് ഈ ദാനമായിട്ട് അദ്ദേഹം ചെയ്യുന്നത്. പക്ഷെ ഒരു ദിവസം എന്ത് സംഭവിച്ചു എന്നാൽ, അദ്ദേഹം ദാനം ചെയ്ത ഒരു പശു ആ ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി തിരിച്ച് എങ്ങനെയോ കയറഴിച്ച് ഇറങ്ങി തിരിച്ച് ഈ രാജാവിന്റെ പശുത്തൊഴുത്തിൽ പോയി ചേരുന്നു. പിറ്റേ ദിവസം രാജാവ് രാവിലെ 1000 പശുക്കളെ ദാനം ചെയ്യുന്ന സമയത്ത് തലേ ദിവസം ദാനം ചെയ്ത ഈ പശുവും ആ പശുക്കളുടെ കൂട്ടത്തിൽ പെടുന്നു. അങ്ങനെ ആ പശു വേറൊരു ബ്രാഹ്മണന് രാജാവ് ദാനം ചെയ്യുന്നു. അപ്പോൾ ഈ ബ്രാഹ്മണൻ തനിക്ക് ലഭിച്ച പശുവിനെയും കൊണ്ട് വഴിയിലൂടെ തന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, തലേ ദിവസം ദാനം ലഭിച്ച ബ്രാഹ്മണൻ തന്റെ തൊഴുത്തിൽ പശുവിനെ കാണാത്തത് കൊണ്ട് അന്വേഷിച്ച് ഇറങ്ങിയതാണ്. അദ്ദേഹം നോക്കുമ്പോൾ തനിക്ക് തലേ ദിവസം ലഭിച്ച പശുവിനെ ഇന്ന് വേറൊരു ബ്രാഹ്മണൻ വലിച്ചുകൊണ്ട് വരുന്നു. ഇത് കണ്ടപ്പോൾ ഈ ബ്രാഹ്മണൻ പറഞ്ഞു, ഇത് എനിക്ക് ഈ പശുവിനെ ഇന്നലെ രാജാവ് ദാനം ചെയ്തതാണ്, ഈ പശുവിനെ എനിക്ക് തരണം, നീ എന്റെ പശുവിനെ മോഷ്ടിച്ചു അല്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ മറ്റേ ബ്രാഹ്മണൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ഇന്ന് രാവിലെ രാജാവ് ദാനം ചെയ്തതാണ്, ഇത് എന്റെ പശുവാണ്. രണ്ടുപേരും ഇത് എന്റെ പശുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് വഴക്കായി. അവസാനം അവർ രണ്ടുപേരും ആ പശുവിനെയും കൊണ്ട് രാജാവിന്റെ അടുക്കൽ ചെല്ലുന്നു. രാജാവിന് വളരെയധികം ഭയമാകാൻ തുടങ്ങി. കാരണം ബ്രാഹ്മണ ശാപം എങ്ങാനും ലഭിച്ചാൽ, അന്നത്തെ കാലത്തെ ബ്രാഹ്മണർ വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഭഗവാനെ ആരാധിക്കുന്നവരും വേദങ്ങളെല്ലാം ഫോളോ ചെയ്യുന്നവരുമാണ്, അവർക്ക് ശക്തിയുണ്ട്. അപ്പോൾ രാജാവിന്റെ കയ്യിൽ നിന്ന് വളരെ വലിയ ഒരു തെറ്റാണ് സംഭവിച്ചിരിക്കുന്നത്. അത് പ്രകാരം തനിക്ക് എന്തെങ്കിലും ശാപം ലഭിച്ചാലോ എന്നുള്ള പേടിയായി രാജാവിന്. രാജാവ് കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞു രണ്ടുപേരോടും, നിങ്ങൾക്ക് എന്തെല്ലാം വേണമെങ്കിലും ഞാൻ തരാം, എന്ത് ചോദിച്ചാലും തരാം, എനിക്ക് ശാപം മാത്രം തരരുത്. എന്റെ കയ്യിൽ നിന്ന് ഞാൻ അറിയാതെയാണ് ഇങ്ങനെ ഒരു പിഴവ് വന്നത്, ക്ഷമിക്കണം എന്നവർ പറയുന്നു. പക്ഷേ രാജാവ് അങ്ങനെയെല്ലാം പറഞ്ഞാലും ഈ 2 ബ്രാഹ്മണരും കേട്ടില്ല. രണ്ടുപേർക്കും ആ പശുവിനെ തന്നെ വേണം, തങ്ങൾക്ക് ദാനമായിട്ട് ലഭിച്ച പശുവിനെ തന്നെ മതി. പക്ഷെ രണ്ടുപേർക്കും ചേർന്ന് അതിനെ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ട് അവർ ആ പശുവിനെ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു, രണ്ടുപേരും സങ്കടപ്പെട്ടുകൊണ്ട്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? അതിന്റെ ഫലമായിട്ട്, അത് രാജാവ് അറിയാതെ ചെയ്ത പ്രവൃത്തിയാണെങ്കിലും അതിന്റെ ഫലം രാജാവ് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇതാണ് കാമ്യകർമ്മത്തിന്റെ ഒരു നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്താലും അതിന് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്. കാരണം നമ്മൾ അറിയാതെയാണെങ്കിലും എന്തെങ്കിലും തെറ്റ് പിഴവ് വന്നു പോയി കഴിഞ്ഞാൽ അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ രാജാവിന്റെ മരണശേഷം രാജാവ് യമരാജാവിന്റെ പക്കലേക്ക് പോകുന്നു. യമരാജാവ് അദ്ദേഹത്തിന്റെ കർമ്മങ്ങളുടെ പട്ടികയെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, അങ്ങ് ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങേക്ക് സ്വർഗലോകത്തിൽ അനേകം വർഷങ്ങൾ ജീവിക്കാനുള്ള അവസരമുണ്ട്. പക്ഷേ അങ്ങേക്ക് അറിയാവുന്ന, അങ്ങ് ചെയ്തിട്ടുള്ള ആ തെറ്റ് മൂലം അങ്ങേക്ക് പാപത്തിന്റെ കർമ്മഫലവും അനുഭവിക്കാനുണ്ട് കുറച്ചുനാൾ. അപ്പോൾ ഏതാണ് അങ്ങ് ആദ്യം അനുഭവിക്കാൻ അങ്ങേക്ക് ആഗ്രഹമുള്ളത് എന്ന് ചോദിച്ചപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ പാപകർമ്മത്തിന്റെ ഫലം ആദ്യം അനുഭവിച്ച ശേഷം പുണ്യകർമ്മത്തിന്റെ ഫലത്തിലേക്ക് കടക്കാമെന്ന് പറഞ്ഞപ്പോൾ ഉടനടി രാജാവ് ഓന്തായിട്ട് ആ യമരാജാവിന്റെ കൊട്ടാരത്തിൽ നിന്ന് താഴെ ഭൂമിയിലേക്ക് പതിക്കുകയാണ് ചെയ്തത്. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ അറിയാതെ ചെയ്തതാണെങ്കിൽ കൂടെ ആ ബ്രാഹ്മണരോട് ഞാൻ തെറ്റ് ചെയ്തത് കൊണ്ട് എനിക്ക് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചു. അപ്പോൾ പക്ഷേ എങ്കിലും
ഞാൻ എൻ്റെ കൊട്ടാരത്തിൽ എൻ്റെ ഗുരു എല്ലാം ആചാര്യന്മാർ ഭഗവാനെ കുറിച്ച്, ഭഗവാൻ വിഷ്ണുവിനെ കുറിച്ച്, അങ്ങയെ കുറിച്ച് കീർത്തിക്കുന്നത് കേട്ടിട്ട് എനിക്ക് അങ്ങയെ നേരിട്ട് കാണുവാനുള്ള ആഗ്രഹമുണ്ടായിരുന്നു മനസ്സിൽ. അത് എനിക്കിപ്പോൾ സാധിച്ചു. അപ്പോൾ ആ ഭഗവാന്റെ ദർശനത്തിന് വേണ്ടി ആ രാജാവ് വല്ലാതെ കൊതിച്ചിരുന്നു. ആ രാജാവിന്റെ ആഗ്രഹപ്രകാരം ഭഗവാന്റെ ദർശനം രാജാവിന് ലഭിക്കുകയുണ്ടായി. ഭഗവാന്റെ ദർശനം ലഭിക്കുക എന്ന് പറഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന്റെ എല്ലാ പാപകർമ്മങ്ങളും ഇല്ലാതാകുകയും അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് തന്നെ ഭഗവാനോടുള്ള ഭക്തി വർദ്ധിച്ചു വരികയും ചെയ്യും. അതാണ് ഭഗവാന്റെ നേരിട്ടുള്ള ദർശനം, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം. ഇതെല്ലാം തന്നെ നമ്മളെ പരിശുദ്ധരാക്കുവാൻ കഴിവുള്ളതാണ്. അപ്പോൾ എങ്ങനെ ഭഗവാന്റെ നാമം, രൂപം, ലീല, ഗുണങ്ങൾ ഇവയെല്ലാം തന്നെ ഭഗവാനുമായിട്ട് വ്യത്യാസമില്ലയോ, അതുപോലെ തന്നെ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗത്തിനും നമ്മളെ പരിശുദ്ധരാക്കുവാനായിട്ടുള്ള കഴിവുണ്ട്. അതുപോലെ ആ ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗമാണ് ഈ രാജാവിന്റെ മനസ്സിൽ ഭഗവാനെ കാണുവാനുള്ള ആഗ്രഹം ഉദിപ്പിച്ചത്. ആ ഭഗവാനെ കാണുവാനുള്ള ആഗ്രഹം ഭഗവാനെ നേരിട്ട് കാണുവാനായിട്ട് അദ്ദേഹത്തിന് ഇടവരുത്തുകയും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഭൗതികമായിട്ടുള്ള ഒരാഗ്രഹവും ഇല്ലാതെ പരിശുദ്ധമാക്കുകയും ചെയ്തു. അതുവഴി അദ്ദേഹം ഭഗവാനെ നമസ്കരിച്ച് ഭഗവാനോട് വിട പറഞ്ഞ് സ്വർഗലോകത്തിൽ പോയാലും അങ്ങയെ സേവിച്ചുകൊണ്ട് അങ്ങയുടെ പാദകമലങ്ങൾ പൂകാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പോകുകയുണ്ടായി. അപ്പോൾ കാമ്യകർമ്മങ്ങൾ, നമ്മൾ പുണ്യകർമ്മങ്ങളായാലും യജ്ഞം, ദാനം, തപസ്, വ്രതങ്ങൾ ഇതെല്ലാം തന്നെ പുണ്യകർമ്മങ്ങളാണ്. പക്ഷേ അവ ഭഗവാന്റെ ഭക്തിക്ക് വേണ്ടി നമ്മൾ അനുഷ്ഠിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഏതെങ്കിലും ഭൗതികമായ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിന് ചിലപ്പോൾ അതിന്റെ തെറ്റുമൂലം, അത് ചെയ്യുന്ന തെറ്റുമൂലം പാപകർമ്മങ്ങൾ അനുഭവപ്പെടാം. അല്ലെങ്കിലോ പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാനായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും ജനിച്ചു കൊണ്ടേയിരിക്കേണ്ടി വരും. അപ്പോൾ കാമ്യകർമ്മങ്ങൾ അതായത് ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുന്നതാണ് ഉത്തമം. അത് നമുക്ക് ഒരു പ്രയോജനവും ചെയ്യുന്നില്ല. ഈ ഭൗതിക ലോകത്തിൽ നമ്മുടെ ആഗ്രഹം സാധിപ്പിച്ചേക്കാം, ചിലപ്പോൾ സാധിക്കാതെയും ഇരിക്കാം. ഇപ്പോൾ ഒരുപാട് ദാനങ്ങൾ ചെയ്യുകയോ അതായത് ധാർമ്മിക കാര്യങ്ങൾ ചെയ്യുകയോ എല്ലാം ചെയ്തത് കൊണ്ട് നമ്മുടെ ആഗ്രഹം നിറവേറാതിരിക്കാം. എല്ലാം നമ്മുടെ കർമ്മഫലം അനുഭവിച്ചിരിക്കും. പക്ഷേ അതിന്റെ കർമ്മഫലം, നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ കർമ്മഫലം അനുഭവിക്കാൻ വീണ്ടും വീണ്ടും ജനിക്കും. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് കാമ്യ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക. അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു കൂടുതൽ. പിന്നെയോ നമ്മൾക്ക് ഓരോരുത്തർക്കും വിധിച്ചിട്ടുള്ള കർമ്മങ്ങൾ കർത്തവ്യമായിട്ട്, നമ്മുടെ കടമയായി കണ്ട് കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ നമ്മൾ ചെയ്യുക. അതുവഴി നമുക്ക് പരിശുദ്ധരാകുവാൻ സാധിക്കും, ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കാൻ സാധിക്കും. പിന്നീട് നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത് വഴി ഭഗവാന്റെ പരമപദം പോകുവാനും സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. ജ്ഞേയഃ സ നിത്യ സന്യാസി യോന ദ്വേഷ്ടി ന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. അപ്പോൾ ഒരു സന്യാസി എന്ന് പറയുന്നത് ഒരു ഗൃഹസ്ഥനാണെങ്കിൽ കൂടെ അദ്ദേഹം കർമ്മം ചെയ്യുകയും പക്ഷേ കർമ്മത്തിന്റെ ഫലങ്ങളെ ആഗ്രഹിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളാണെങ്കിൽ അദ്ദേഹം സന്യാസി തന്നെയാണ്. കാരണം കർമ്മഫലം ആഗ്രഹിക്കുന്നേയില്ല അദ്ദേഹം. അപ്പോൾ കർമ്മത്തിന്റെ ഫലം നല്ലതാണെങ്കിൽ ആഗ്രഹിക്കുകയും ചീത്തയാണെങ്കിൽ വെറുക്കുകയും ചെയ്യുക, അതാണ് സാധാരണ ജനങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഒരു സന്യാസിയെ പോലെ എല്ലാം ത്യജിച്ചുകൊണ്ട് കർമ്മഫലത്തിൽ ആഗ്രഹമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരാൾ, നല്ല ഫലമാണെങ്കിലും ചീത്ത ഫലമാണെങ്കിലും അതിൽ ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടാകുന്നില്ല. അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പോൾ കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അങ്ങനെ വരികയാണെങ്കിൽ അതിൽ ആസക്തിയെ പാടില്ല. നല്ല ഫലമാണെങ്കിൽ അതിൽ ആഗ്രഹം ഉണ്ടാകുക, ചീത്ത ഫലമാണെങ്കിൽ അത് വെറുപ്പുണ്ടാകുക എന്നുള്ള ദ്വന്ദ്ങ്ങളെ എല്ലാം നമ്മൾ ഇല്ലാതാക്കണം. അതുവഴി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മുക്തനാകുവാൻ സാധിക്കും എന്നാണ് പറയുന്നത്.
സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോ ഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മാനചിരേണാധിഗച്ഛതി. പക്ഷേ ഭഗവാൻ പറയുന്നത് കർമ്മഫലമൊന്നും ആഗ്രഹിക്കുന്നില്ല. ശരിയാണ്, കർമ്മഫലം ആഗ്രഹിക്കാതെ മുക്തനാകുവാനായിട്ട്, കർമ്മഫലത്തിൽ നിന്ന് മോചനം നേടുവാനായിട്ട് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ അങ്ങനെയുള്ള ആളാണെങ്കിലും ആ അവസരത്തിൽ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ആർക്കും തന്നെ സുഖമോ സന്തോഷമോ ശാന്തിയോ നേടാൻ സാധിക്കുകയില്ല എന്ന് ഭഗവാൻ പറയും. അപ്പോൾ നമ്മൾ വെറും കർമ്മത്തിന്റെ ഫലത്തെ ആസക്തി ഇല്ലാതെ നിഷ്കാമ കർമ്മങ്ങൾ മാത്രം ചെയ്തത് കൊണ്ട് പോരാ, അത് നമ്മളെ പൂർണ്ണനാക്കുന്നില്ല. പിന്നെയോ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയും പാടില്ല. അതുകൂടാതെ ഭഗവാന്റെ സേവനങ്ങളും നമ്മൾ ചെയ്യേണ്ടതാണ്. കൃഷ്ണാവബോധത്തിലൂടെ ഭഗവാന്റെ സേവനങ്ങളും നമ്മൾ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പൂർണ്ണത നേടുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ അവബോധം മാറണം. ഭൗതിക അവബോധത്തിലുള്ള ഒരാളാണ് കാമ്യകർമ്മങ്ങൾ ചെയ്ത് ആ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നത്. അപ്പോൾ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കാത്ത ഒരാളുടെ അവബോധം കൃഷ്ണാവബോധത്തിലേക്ക് വരണം. വന്നില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ശ്രമങ്ങളെല്ലാം തന്നെ പാഴാകിലാകുന്നു. അദ്ദേഹത്തിന് വീണ്ടും പുനർജന്മം ഉണ്ടാകുന്നു. പക്ഷേ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാതെ നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുകയും കൂടാതെ ഭഗവാന്റെ സേവകളും ചെയ്യുന്ന ഭക്തിയുത സേവനത്തിലും ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും എന്ന് പറയുന്നു. അപ്പോൾ ജ്ഞാനം സമ്പാദിച്ച് ഞാൻ ആത്മാവാണ്, ശരീരമല്ല എന്നുള്ള ആ ഒരു അറിവോടുകൂടി വെറുതെ ഇരുന്നാൽ പോരാ. ജ്ഞാനം സമ്പാദിക്കുന്നു, ഞാൻ ആത്മാവാണ്, ഭഗവത് അംശമാണ് എന്ന് മനസ്സിലാക്കുന്നു. ആ ഒരു അറിവോടുകൂടി ഭഗവാന്റെ സേവനത്തിലേക്ക്, കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ ഇറങ്ങണം. ആ ഭഗവാന്റെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് പരമപദം കൂട്ടുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കർമ്മയോഗവും ജ്ഞാനയോഗവും മാത്രം പോരാ, പിന്നെയോ കർമ്മം ഭക്തിയുതമായിട്ട് നമ്മൾ അനുഷ്ഠിക്കണം എന്നാണ് പറയുന്നത്. അതിനോടൊപ്പം നമ്മളെ കുറിച്ചുള്ള അറിവും ഉണ്ടാകണം. ഭഗവാൻ ആരാണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കർമ്മങ്ങൾ ചെയ്യുക, ഭഗവദർപ്പിതമായിട്ട് കർമ്മങ്ങൾ ചെയ്യുക, അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നാണ് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ള ഭക്തന് എന്ത് സംഭവിക്കുന്നു? അങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഇവിടെ പറയുന്നത് ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രമിവാംഭസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമര ഇലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിക്ക് കർമ്മഫലങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കാരണം അദ്ദേഹം പൂർണ്ണമായിട്ടും തന്റെ കർമ്മങ്ങളെല്ലാം തന്നെ, കർമ്മഫലം എല്ലാം തന്നെ ഭഗവാന് സമർപ്പിക്കുന്നു. ഭഗവാന് സമർപ്പിതമായിട്ടുള്ള ഒരു ജീവിതമാണ് അദ്ദേഹം അനുഷ്ഠിക്കുന്നത്. അതുവഴി എന്ത് സംഭവിക്കുന്നു? താമരയില വെള്ളത്തിലാണ് ഇരിക്കുന്നത് എങ്കിലും വെള്ളം ആ താമരയിലയെ നനയ്ക്കുന്നില്ല. താമരയില വെള്ളത്തിനുള്ളിലാണെങ്കിൽ കൂടെ ആ വെള്ളത്തിന്റെ സ്വാധീനം താമരയിലയെ ബാധിക്കുന്നില്ല. അതുപോലെ ഇങ്ങനെയുള്ള ഒരു ഭക്തൻ, പൂർണ്ണമായിട്ടും ഭഗവത് അർപ്പിതമായിട്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഒരു ഭക്തന്, അദ്ദേഹം ഭൗതിക പ്രപഞ്ചത്തിലാണ്, ഭൗതികമായ ദേഹം അദ്ദേഹത്തിനുണ്ട് എങ്കിലും ആ ത്രിഗുണങ്ങളാകട്ടെ, ഭഗവാന്റെ മായയാകട്ടെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹം വെള്ളത്തിലുള്ള താമരയില പോലെ ആ ദുഷ്കർമ്മ ഫലങ്ങൾ ഒന്നും തന്നെ ബാധിക്കാതെ ഭൗതിക പ്രപഞ്ചത്തിൽ മുക്തനായിട്ട് തന്നെ ഇരിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ദേഹബോധത്തിൽ നിന്ന് ഉയർന്ന് സ്വയം ഭഗവത് അംശമായ ആത്മാവാണ് എന്നുള്ള അറിവോടുകൂടി ആ ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊന്നും തന്നെ ബാധിക്കാതെ മുക്തനായിരിക്കുവാൻ ആ ഭക്തന് സാധിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. യുക്തഃ കർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികീം അയുക്തഃ കാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. അങ്ങനെയുള്ള ഭക്തൻ, സ്ഥിരചിത്തനായിട്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭക്തന് കർമ്മഫലങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു.
അപ്പോൾ നമുക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുന്നത് നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. കാരണം ഭഗവത് അംശമായ നമ്മൾക്ക് ഈ ഭൗതിക പ്രപഞ്ചം എന്നുള്ളത് ഒരു അന്യഗ്രഹമാണ്. നമ്മുടെ വാസസ്ഥലം അല്ല ഇത്. ഇതൊരു അന്യഗ്രഹമാണ്. ഒരു അന്യഗ്രഹത്തിൽ നമുക്ക് ഒരിക്കലും ശാന്തിയും സമാധാനവും ലഭിക്കുകയില്ല. നമ്മുടെ ശരിയായിട്ടുള്ള സ്വരൂപം എന്നുള്ളത് ഭഗവാനുമായി ചേർന്ന് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഭഗവാനെ, ഒന്നാമത്തെ കാര്യം ഭഗവാനെ വിട്ടുവന്നിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം ഒരു അന്യഗ്രഹത്തിലാണ് നമ്മൾ. മൂന്നാമത്തെ കാര്യം നമുക്ക് ഒരു ബന്ധവുമില്ലാത്ത ഭൗതികമായിട്ടുള്ള ഒരു ശരീരം നമുക്ക് ഒരു ഉടുപ്പായിട്ട് ലഭിച്ചിരിക്കുന്നു. നമുക്ക് സ്വയം കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ശരീരമാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. കൂടാതെ ശരീരം ചെയ്യുന്ന കർമ്മം നമ്മളാണ് അനുഭവിക്കുന്നത് എന്നുള്ള ദേഹബോധത്തിൽ അജ്ഞാനത്താൽ നമ്മൾ ഇരിക്കുന്നു. ഇങ്ങനെ ഒരുപാട് ദൂഷ്യവശങ്ങളുണ്ട് നമ്മുടെ ഇപ്പോൾ ഭഗവാനെ വിട്ട് നമ്മൾ വന്നിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒരു ഭക്തൻ തന്റെ മൂലസ്വരൂപത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ആ ശാന്തി, സമാധാനം ലഭിക്കുന്നു. കാരണം തന്റെ പൂർവ്വസ്ഥിതിയിലേക്ക് അദ്ദേഹത്തിന് പോകുവാൻ ഇനി കുറച്ച് ദിവസങ്ങൾ, കുറച്ച് മാസങ്ങൾ ഭഗവാന്റെ അനുഗ്രഹമൂലം അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ തിരിച്ച് ധാമത്തിലേക്ക് പോകുവാൻ സാധിക്കും. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. എന്നാൽ ഭഗവാനെ കുറിച്ച് അറിവില്ലാതെ ഭഗവാനുമായിട്ട് വേർപെട്ടിരിക്കുന്ന ഒരു വ്യക്തി, തന്റെ സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരാൾ, ഭഗവാന്റെ അറിവില്ലാത്തത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? അത്യാഗ്രഹിയാകയാൽ എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. തന്റെ കർമ്മത്തിന്റെ ഫലത്തെ ആസക്തിയോടുകൂടി ആഗ്രഹിക്കുന്ന അയാൾ കർമ്മബന്ധനത്തിൽപ്പെട്ട് വലയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത് അവബോധം എങ്ങനെ മാറുന്നു എന്നുള്ളതാണ്. ഭക്തൻ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി തന്റെ അവബോധത്തെ കൃഷ്ണാവബോധമാക്കുന്നു. അതുവഴി വളരെ പെട്ടെന്ന് തന്നെ ആത്മാവിന് തന്റെ പരിശുദ്ധിയെ വീണ്ടെടുക്കുവാൻ സാധിക്കുന്നു. എന്നാൽ കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് വലയുന്ന ഒരാളുടെ അവബോധം പരിശുദ്ധമല്ല, മലിനമാക്കപ്പെട്ടതാണ്. ഭൗതിക അവബോധമാണ് അയാളിലുള്ളത്. അതുകൊണ്ട് അയാൾ ഇവിടെ ബന്ധനത്തിലാക്കപ്പെടുന്നു. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ആലോചിക്കേണ്ടത് നമ്മുടെ അവബോധത്തെ കൃഷ്ണാവബോധമാക്കുക, കൃഷ്ണനെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക, കൃഷ്ണന് അർപ്പിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. ഏത് കാര്യം ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. അതുവഴി നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പരിശുദ്ധനാക്കുവാനായിട്ട് സാധിക്കുന്നു. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. അപ്പോൾ ഈ ശ്ലോകത്തിൽ നമ്മൾ ഇപ്പോൾ പഠിച്ചത് ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. എന്നാൽ ഒരു ഭക്തനല്ലാത്ത ഒരാൾ തന്റെ സ്വന്തം സുഖഭോഗത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു. പക്ഷേ ഇവിടെ പറയുന്നത് 14ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആരാണ് അങ്ങനെ കർമ്മങ്ങൾ ചെയ്യുന്നത്? കർമ്മം ചെയ്യിക്കുന്നത് ആരാണ്? ശരീരത്തെ കൊണ്ട്. കാരണം ശരീരം ഒരു ജഡവസ്തുവാണ്. ആത്മാവാണെങ്കിലോ ആധ്യാത്മികനായിട്ടുള്ള ഈ ലോകത്തിലെ ഒരു വസ്തുവല്ല ആത്മാവ്. അതുകൊണ്ട് ആത്മാവിന് സ്വയം പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ആത്മാവിന്റെ ആഗ്രഹം അനുസരിച്ച് ആത്മാവിന് ആവശ്യമുള്ള ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിക്കാനായിട്ട് ഒരു പ്രത്യേകമായിട്ടുള്ള ശരീരം ഇന്ദ്രിയങ്ങളോടുകൂടി ലഭിക്കുന്നത്. കാരണം ഇന്ദ്രിയങ്ങളാണ് ഈ തന്റെ ആഗ്രഹ നിവൃത്തി സുഖഭോഗങ്ങളെല്ലാം അനുഭവിക്കുന്നത് ഇന്ദ്രിയങ്ങളാണ്. കണ്ണിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും കാണാൻ തോന്നുന്നു, അത് കാണുവാനുള്ള ആഗ്രഹം സാധിപ്പിക്കുന്നത് കണ്ണാണ്. എന്തെങ്കിലും കേൾക്കുവാനുള്ള ആഗ്രഹം സാധിപ്പിക്കുന്നത് ചെവിയാണ്. എന്തെങ്കിലും ആഹാരം കഴിച്ചതിന്റെ സ്വാദ് നോക്കുവാനുള്ള ആഗ്രഹം സാധിപ്പിക്കുന്നത് നാവാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളാണ് സുഖഭോഗങ്ങളെല്ലാം സുഖമായാലും ദുഃഖമായാലും എല്ലാം അനുഭവിക്കുന്നത്, അറിയുന്നത് ഇന്ദ്രിയങ്ങളാണ്. ആ ഇന്ദ്രിയങ്ങളിലൂടെ ജീവാത്മാവ് ചിന്തിക്കുന്നു, ഞാനാണ് ഇതെല്ലാം അനുഭവിക്കുന്നത് എന്ന്. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നത് ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ,
കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. പിന്നെ ആരാണ് കർമ്മം ചെയ്യുന്നത്, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്? എല്ലാം പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. 3-ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുകയുണ്ടായി, പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹം ഇതി മന്യതേ. അഹങ്കാരം കൊണ്ട്, ഞാൻ എന്നുള്ള ബോധമുള്ളത് കൊണ്ട്, ബോധം എന്ന് പറഞ്ഞാൽ ഞാൻ എന്നുള്ള ബോധം, ഞാനാണ് എല്ലാം ചെയ്യുന്നത് എന്നുള്ള അഹംഭാവം, അഹം മമ ഇതി, ഞാൻ എന്റേത് എന്നുള്ള രണ്ട് ഈഗോ എന്ന് പറയും നമ്മൾ ഇംഗ്ലീഷിൽ. ആ ഈഗോ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടെ ബന്ധനത്തിലാകുന്നത്. ഞാൻ എന്റേത് എന്നുള്ള രണ്ട് കാര്യങ്ങൾ, ഞാനാണ് ഇതെല്ലാം ചെയ്യുന്നത്, ഇതെല്ലാം എന്റേതാണ് എന്നുള്ള രണ്ട് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇതിനു മുൻപ് പറഞ്ഞു, എന്റേതാണ് എന്ന് പറയാൻ നമുക്ക് ഒരധികാരവും ഇല്ല. കാരണം എല്ലാം ഭഗവാന്റേതാണ്. നമ്മൾ വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല, തിരിച്ചു പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകുന്നുമില്ല. എല്ലാം ഇവിടെ ഭഗവാന് തിരിച്ചു വിട്ടിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് എല്ലാം തന്നെ ഭഗവാന്റേതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ എന്റേത് എന്നുള്ള അഹംഭാവം പോകുന്നു. പിന്നീട് ബാക്കിയുള്ളത് ഞാൻ, എല്ലാം ചെയ്യുന്നത് ഞാനാണ്, ഈ ശരീരത്തിന്റെ ഉടമസ്ഥൻ ഞാനാണ്. പക്ഷേ ഭൗതിക പ്രപഞ്ചം ഉണ്ടാക്കിയതും ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥനും ഭഗവാനാകുമ്പോൾ ഈ ശരീരത്തിന്റെ ഉടമസ്ഥനും ഭഗവാൻ തന്നെ. എങ്ങനെ നമ്മൾ മനസ്സിലാക്കണം? അപ്പോൾ ഈ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവിന് കർമ്മം ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഒരു ശരീരം ലഭിച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെ പറയുന്നു, ഈ ശരീരത്തെയും കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കാൻ ആത്മാവിന് സാധ്യമല്ല, ആത്മാവല്ല അത് ചെയ്യുന്നത് എന്ന്. കാരണം ശരീരം ജഡവസ്തുവാണ്, അതിന് സ്വയം പ്രവർത്തിക്കാൻ സാധ്യമല്ല. ആത്മാവിന് അതിനെ പ്രവർത്തിപ്പിക്കാനും സാധ്യമല്ല. അപ്പോൾ ശരീരം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? 3 ഗുണങ്ങളുടെ പ്രേരണയാൽ. നമ്മൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ ശരീരത്തിന് സത്വം, രജസ്, തമസ് എന്നീ 3 ഗുണങ്ങളുടെ പ്രഭാവം വലയം ചെയ്യുന്നു. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലാം തന്നെ നയിക്കുന്നത്, എല്ലാം തന്നെ എല്ലാ കർമ്മങ്ങൾക്കും കാരണം ഈ 3 ഗുണങ്ങളാണ്. സാത്വിക, രാജസിക, താമസിക ഗുണങ്ങൾ. അപ്പോൾ നമ്മുടെ കർമ്മഫലത്തിനനുസരിച്ച് നമുക്ക് അനുഭവിക്കാനുള്ളതെല്ലാം അനുഭവിക്കാൻ നമുക്കൊരു ശരീരം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്താലാണ് കർമ്മഫലം അനുഭവിക്കേണ്ടത്, അതിനനുസരിച്ചുള്ള ഒരു ഗുണം, നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് ഒരു ഗുണം നമുക്ക് ലഭിക്കുന്നു. പക്ഷേ മനുഷ്യ ശരീരമായതുകൊണ്ട് ഈ 3 ഗുണങ്ങളും ഒരുമിച്ച് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഏതെങ്കിലും ഒരു ഗുണം നമ്മിൽ കൂടുതലായിട്ട് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും എന്ന് മാത്രം. ഏറ്റക്കുറച്ചിലോടെ നമുക്ക് കാണുവാൻ സാധിക്കും 3 ഗുണങ്ങളും. സത്വരജസ് തമോ ഗുണങ്ങളിൽ 3 ഗുണങ്ങളും നമ്മിൽ ഉണ്ടാകും. ഏത് ഗുണമാണ് പ്രാമുഖ്യമായിട്ടുള്ളത് അതനുസരിച്ചുള്ള പ്രവർത്തനം നമ്മൾ നടത്തും. സത്വഗുണം നമ്മിൽ പ്രബലമായിരിക്കുമ്പോൾ നമുക്ക് ദൈവിക കാര്യങ്ങൾ ചെയ്യുവാനും, അമ്പലത്തിൽ പോകുവാൻ, തീർത്ഥയാത്ര ചെയ്യുവാൻ, ഭഗവാനെ കുറിച്ച് സത്സംഗം കേൾക്കുവാൻ, ഇതെല്ലാം നമ്മിൽ ആഗ്രഹം ഉണ്ടാകും. എന്നാൽ രജോ ഗുണവും തമോ ഗുണവും വർദ്ധിച്ചിരിക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ കാര്യത്തിൽ ഒന്നിലും തന്നെ താല്പര്യം ഉണ്ടാകില്ല. രജോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോൾ നമുക്ക് കർമ്മം ചെയ്യുവാനും പ്രവർത്തികൾ ചെയ്ത് ധനം സമ്പാദിക്കുവാനും അങ്ങനെ പല വിധത്തിലുള്ള ഇന്ദ്രിയ സുഖങ്ങൾ അനുഭവിക്കാനുമുള്ള ആഗ്രഹമാണ് ഉണ്ടാകുക. തമോ ഗുണം വർദ്ധിച്ചു വരുമ്പോൾ ആലസ്യം, നിദ്ര, പിന്നീട് ഉന്മാദാവസ്ഥ, ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമയാകുക, ഇതെല്ലാം തന്നെ തമോ ഗുണം വർദ്ധിക്കുമ്പോൾ ഉണ്ടാകുന്നു. അപ്പോൾ ഈ 3 ഗുണങ്ങളാണ് ഈ ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത്. ആത്മാവല്ല കർമ്മം ചെയ്യിക്കുന്നത്. പിന്നെ ഭഗവാൻ പറയുന്നത് ആത്മാവ് കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ജന്മം കഴിഞ്ഞ് അടുത്ത ജന്മത്തിലേക്ക് ജീവാത്മാവ് പോകുമ്പോൾ ആ മുൻ ജന്മത്തിൽ ചെയ്ത കർമ്മഫലങ്ങളെല്ലാം തന്നെ ജീവാത്മാവിനെ എങ്ങനെ പിന്തുടരുന്നു? കാരണം ജീവാത്മാവ് ഈ ശരീരവുമായിട്ട് താദാത്മ്യം പ്രാപിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. കാരണം ഭൗതികമായിട്ടുള്ള ഒരു ശരീരം ലഭിക്കുന്നതോടുകൂടി ജീവാത്മാവിന്റെ അവബോധം അജ്ഞാനത്താൽ മൂടപ്പെടുന്നു. പിന്നെ തന്റെ സ്വന്തം സ്വരൂപത്തെ ജീവാത്മാവ് മറക്കുന്നു. താൻ സ്വീകരിച്ചിരിക്കുന്ന ആ ശരീരമാണ് താൻ എന്നുള്ള അവബോധത്തിലേക്ക് മാറുന്നു. അങ്ങനെ അജ്ഞാനം, അവിദ്യ മൂലം ജീവാത്മാവ്
ശരീരം ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും താൻ അതിന്റെ സുഖവും ദുഃഖവും എല്ലാം അനുഭവിക്കുന്നത് താനാണ് എന്നുള്ള അവബോധത്തിലേക്ക് മാറുന്നു. അതുമൂലം എന്ത് സംഭവിക്കുന്നു? ശരീരം ചെയ്യുന്ന എല്ലാ നല്ലതും ചീത്തയുമായിട്ടുള്ള കർമ്മങ്ങളുടെ ഫലമെല്ലാം തന്നെ അനുഭവിക്കാൻ വാസ്തവത്തിൽ ജീവാത്മാവ് അനുഭവിക്കുന്നില്ല. ഇവിടെ ഭഗവാൻ പറയുന്നത് ജീവാത്മാവ് അനുഭവിക്കുന്നില്ല. കാരണം ജീവാത്മാവ് ആധ്യാത്മികനാണ്. ഭൗതികമായ കർമ്മങ്ങളൊന്നും തന്നെ ജീവാത്മാവിനെ ബാധിക്കില്ല. പക്ഷേ ദേഹബോധത്തിലായതുകൊണ്ട്, അജ്ഞാനത്തിലായതുകൊണ്ട് ജീവാത്മാവ് വ്യാമോഹത്തിൽ പെടുകയാണ്. ഞാനാണ് ഇതെല്ലാം അനുഭവിക്കുന്നത് എന്ന്. വ്യാമോഹമാണത്. മായ എന്ന് പറയുന്ന ആ വ്യാമോഹം മൂലം ജീവാത്മാവ് സ്വയം ചിന്തിക്കുന്നു, ഞാൻ ഇപ്പോൾ ദുഃഖത്തിലാണ്, എനിക്ക് ഇത്രമാത്രം വേദന അനുഭവിക്കേണ്ടി വരുന്നു എന്നെല്ലാം ജീവാത്മാവ് അനുഭവിക്കുന്നു. വാസ്തവത്തിൽ അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുന്നുണ്ട് ഭഗവാൻ ആത്മജ്ഞാനം ലഭിച്ച് താൻ ശരീരമല്ല, ഭഗവത് അംശമായ ആത്മാവാണ് എന്നുള്ള ആ ഒരു സ്വരൂപത്തിലേക്ക് ഒരാൾ ഉയരുമ്പോൾ ശരീരം ചെയ്യുന്ന ഒരു പ്രവൃത്തിയും ശരീരം അനുഭവിക്കുന്ന സുഖമാകട്ടെ ദുഃഖമാകട്ടെ ഒന്നും തന്നെ ആ വ്യക്തിയെ, ആ ആത്മാവിനെ ബാധിക്കുന്നില്ല. വാസ്തവത്തിൽ അതൊന്നും ബാധിക്കുന്നില്ല. പക്ഷേ ഇതെല്ലാം താൻ അനുഭവിക്കുന്നു എന്ന് തോന്നുന്നത് മായ മൂലമാണ്, വ്യാമോഹം മൂലമാണ്. അതാണ് ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം എന്ന് പറയുന്നത്. ത്രിഗുണങ്ങൾ നമ്മളെ വല്ലാതെ സ്വാധീനിക്കുന്നു ഈ ഭൗതിക പ്രപഞ്ചത്തിൽ. അതിൽ നിന്നുള്ള മോചനം വളരെ കഷ്ടമാണ്. പക്ഷേ 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് എങ്ങനെയാണ് ത്രിഗുണങ്ങളിൽ നിന്നുള്ള മോചനം സാധ്യമാകുന്നത് എന്ന്. അപ്പോൾ ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഇതാണ്: ആത്മാവ് ഒന്നും തന്നെ ചെയ്യിക്കുന്നില്ല, ശരീരമവുമല്ല ചെയ്യുന്നത്, പിന്നെയോ ശരീരത്തെ ഈ ത്രിഗുണങ്ങളാണ് പ്രേരിപ്പിക്കുന്നത് പ്രവൃത്തി ചെയ്യുവാനായിട്ട് എന്നാണ് ഇവിടെ മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ ആത്മാവിനെ ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ല എങ്കിലും ശരീരബോധത്തിലാകുമ്പോൾ ആ വ്യാമോഹത്തിൽ അകപ്പെട്ട്, അജ്ഞാനത്തിൽ അകപ്പെട്ട് ആത്മാവ് അങ്ങനെ ചിന്തിക്കുകയാണ് ചെയ്യുന്നത് എന്ന്. അതിൽ നിന്നുള്ള മോചനം എങ്ങനെയാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു: തദ്ബുദ്ധയസ്തദാത്മാനസ്തന്നിഷ്ടാസ്തത്പരായണാഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷാഃ. അജ്ഞാനം ലഭിക്കുമ്പോൾ, ആത്മജ്ഞാനം, അതായത് ഭഗവാനെ കുറിച്ച്, നമ്മളെ കുറിച്ച്, ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച്, നമ്മൾ എങ്ങനെ ബന്ധനത്തിലാക്കപ്പെടുന്നു എന്നുള്ള എല്ലാ അറിവുകളും നമുക്ക് ലഭിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം തന്നെ ആ ഭഗവാനെ ഏൽപ്പിക്കുന്നു. ഭഗവാനിൽ ആശ്രയം കൊള്ളുന്നു. നമ്മൾ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് കയറിയാൽ മതി എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഈ ഭൗതികതയിൽ നിന്നുള്ള മോചനം, നമ്മൾ ആരാണ് വാസ്തവത്തിൽ എന്ന് മനസ്സിലാക്കുന്നതോടുകൂടി നമുക്ക് ഇവിടെ നിന്നുള്ള മോചനത്തിന് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ നമ്മൾ ആരംഭിക്കുന്നു. അങ്ങനെ ആ ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട്, ഭഗവാനെ ആശ്രയിച്ചാൽ മാത്രമേ ഇത് സാധ്യമാകുകയുള്ളൂ എന്ന് വരുമ്പോൾ നമ്മൾ ഭഗവാനെ ആശ്രയിക്കുന്നു. ഭഗവാനെ ആശ്രയിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആ ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ബലത്താൽ സംശയങ്ങളെല്ലാം ഒഴിയുന്നു. അങ്ങനെ മുക്തിമാർഗത്തിലൂടെ നമുക്ക് മുന്നേറുവാൻ സാധിക്കുന്നു. ഒരു ഗുരു അല്ലെങ്കിൽ ആചാര്യൻ പറഞ്ഞു തരുന്നു എങ്ങനെ നമുക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും. ഈ ശരീരം ഉപയോഗിച്ചുകൊണ്ട് എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്ത് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാൻ ആരംഭിക്കുന്നു. ഭഗവത്ഗീതയും ഭാഗവതവും കേൾക്കുവാൻ ആരംഭിക്കുന്നു. ആ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ വിധത്തിലുള്ള സേവകളും ഭഗവാനിൽ ചെയ്യുവാൻ ആരംഭിക്കുന്നു. അങ്ങനെ ക്രമേണ നമുക്ക് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ബലത്താൽ നമുക്ക് പരിശുദ്ധരാകുവാനും അങ്ങനെ ഭഗവാന്റെ പരമപദത്തിലേക്ക് നമുക്ക് മുന്നേറുവാനും സാധിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഭഗവാനിൽ മാത്രം ആശ്രയിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ, മറ്റുള്ള ദേവന്മാർക്കൊന്നും തന്നെ നമുക്ക് മുക്തി നൽകുവാൻ സാധ്യമല്ലേ എന്ന് ചോദിച്ചേക്കാം. 7ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ അത് പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഈ പ്രകൃതി അല്ലെങ്കിൽ ഈ 3 ഗുണങ്ങൾ ഭഗവാന്റെ മായ, അത് ഭഗവാൻ പറയുന്നത് എന്റെ മായയാണ്, എന്റെ ശക്തിയാണത്, ഞാനാണ് ആ മായയെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ള മായയെ മറികടക്കുവാൻ നമുക്ക് ഭഗവാനെ തന്നെ ശരണം പ്രാപിക്കണം. ദേവി ഹേഷ ഗുണമയി മമമായ ദുരത്യയ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ മായ എന്നുള്ളത് നമുക്ക് സ്വയം മറികടക്കുവാൻ സാധ്യമല്ല. മാമേവയെ പ്രപദ്യന്തേ, ഭഗവാനെ മാത്രം ആശ്രയിച്ചാൽ മാത്രമേ
മായാമേതാം തരംതിതേ, മായയെ മറികടക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സൃഷ്ടി, സ്ഥിതി, സംഹാരം എല്ലാം തന്നെ ഭഗവാന്റെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭൗതിക പ്രകൃതിയും ഭഗവാന്റെ ശക്തിയാണ്, ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് ഭൗതിക പ്രകൃതി. അപ്പോൾ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ ശരണം പ്രാപിക്കണം എന്ന് പറയും. ഭഗവാനെ ശരണം പ്രാപിച്ചാൽ ഭഗവാന്റെ ആജ്ഞപ്രകാരം ഭൗതിക പ്രകൃതി നമ്മളുടെ മേലുള്ള അവരുടെ ആ ഒരു ശക്തിയെ അല്ലെങ്കിൽ കൺട്രോളിനെ, നിയന്ത്രണത്തെ എടുത്തു കളയുന്നു. അങ്ങനെ നമുക്ക് മോചിതരാകുവാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ഇവിടെ പറയുന്നത് ഭഗവാൻ കൃഷ്ണനിൽ നമ്മുടെ ബുദ്ധിയും മനസ്സും എല്ലാം തന്നെ നമ്മൾ ആശ്രയിക്കുമ്പോൾ നമുക്ക് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ ബലത്താൽ നമുക്ക് ആ മുക്തി മാർഗത്തിൽ, അതായത് ആത്മീയ ജ്ഞാനത്തിലൂടെ ആ പരമപദത്തിലേക്ക് നമുക്ക് മുന്നേറുവാൻ സാധിക്കും. അങ്ങനെ പരമപദത്തെ അല്ലെങ്കിൽ മുക്തിയെ നമ്മൾ എങ്ങനെ 3 വിധത്തിൽ നമുക്ക് സാക്ഷാത്കരിക്കാമെന്ന് 2-ാമത്തെ അധ്യായത്തിലും പറഞ്ഞു. ബ്രഹ്മൻ, പരമാത്മാവ്, ഭഗവാൻ. ബ്രഹ്മൻ എന്നുള്ളത് ഭഗവാന്റെ ആ ശക്തിയിലേക്ക് വിലയം പ്രാപിക്കുകയാണ്. പരമാത്മാവ്, അതായത് നിർഗുണനായിട്ട് നിരൂപിയായിട്ട് ഭഗവാനെ നമ്മൾ കാണുകയാണെങ്കിൽ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് അറിവില്ല, ഭഗവാന്റെ ലീലകളെ കുറിച്ച് അറിവില്ല, ഭഗവാന്റെ ഗുണത്തെ കുറിച്ച് അറിവില്ല, എങ്ങനെയുള്ള ഒരു വ്യക്തി ഭഗവാന്റെ ശക്തിയെ മാത്രം ആരാധിക്കുന്നു. അങ്ങനെയുള്ള വ്യക്തി ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിൽ പോയി ലയിക്കുന്നു. അല്ലെങ്കിൽ അതിലും ഉപരിയായിട്ട് ഭഗവാനെ പരമാത്മാവായിട്ട് ആരാധിക്കാം, അല്ലെങ്കിൽ സാക്ഷാത് ഭഗവാനെ നമുക്ക് ആരാധിക്കാം. ഭഗവാന്റെ പല വിധത്തിൽ സേവകൾ ചെയ്തുകൊണ്ട്, ഭഗവാന്റെ നാമജപം ചെയ്തുകൊണ്ട്, ഭഗവാന്റെ രൂപത്തെ ആരാധിച്ചുകൊണ്ട് നമുക്ക് സാക്ഷാത് ഭഗവാനെ തന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു. അങ്ങനെയുള്ള ആത്മജ്ഞാനം ലഭിച്ച് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, ശരീരവും ആത്മാവും വ്യത്യസ്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ആത്മീയ ജ്ഞാനത്തിന്റെ ബലത്താൽ ഭഗവാനെ ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭക്തന്, അദ്ദേഹത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേ ച പണ്ഡിത അസമദർശിനഃ. വിദ്യാവിനയ സമ്പന്നേ, അതായത് വിദ്യയും വിനയവുമുള്ള ഒരു ബ്രാഹ്മണനെയും, ഗവി എന്ന് പറഞ്ഞാൽ ഒരു പശുവിനെയും, ഹസ്തിനി എന്ന് പറഞ്ഞാൽ ഒരു ആനയെയും, ശുനി എന്ന് പറഞ്ഞാൽ ഒരു നായയെയും, സ്വപാകി എന്ന് പറഞ്ഞാൽ നായമാംസം ഭക്ഷിക്കുന്ന ഒരു ചണ്ടാളനെയും, ഇവരുടെ എല്ലാം കാണുമ്പോഴും ആ ഒരു പണ്ഡിത സമദർശിന, അവരെയെല്ലാം സമദർശിതമായിട്ട്, അതായത് എല്ലാവരെയും സമഭാവനയോടുകൂടി കാണുവാൻ ഒരു പണ്ഡിതന്, പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ഈ ജ്ഞാനം ലഭിച്ച, ആധ്യാത്മിക ജ്ഞാനം ലഭിച്ച ഒരു ഭക്തന് ഇവരിലെല്ലാം ശാരീരികമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ട്. എങ്കിലും അവരുടെ ശരീരത്തെ നോക്കാതെ അവരുടെ ഉള്ളിലെല്ലാം തെളിഞ്ഞു കാണുന്ന ആ ഭഗവാനെ, പരമാത്മാവിനെ ദർശിക്കുവാനായിട്ട് ആ പണ്ഡിതന് അല്ലെങ്കിൽ ആ ഭക്തന് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഉയർന്ന നിലയിലേക്ക് അദ്ദേഹത്തിന് ഉയരുവാൻ സാധിക്കുന്നു. സ്വയം താൻ ഭഗവതംശമായ ആത്മാവാണ് എന്ന് മനസ്സിലാക്കുന്നത് കൂടാതെ മറ്റുള്ള ജീവജാലങ്ങളെ കാണുമ്പോഴും അവരിൽ ആ ഭഗവാനെ ദർശിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നു. അങ്ങനെ എല്ലാ ജീവജാലങ്ങളും ഭഗവതംശമാണ് എന്നും അവരെല്ലാം തന്നെ ഭഗവാന്റേതാണ് എന്നുമുള്ള ആ ഒരു സമഭാവനയിലേക്ക് ആ ഭക്തന് ഉയരുവാൻ സാധിക്കുന്നു. അങ്ങനെയാണ് അയാൾ എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നത്. കാരണം ജീവജാലങ്ങളെല്ലാം തന്നെ പല ശരീരങ്ങൾ എടുക്കുന്നതും പലവിധം ക്ലേശങ്ങൾ അനുഭവിക്കുന്നതും ആ ദേഹബോധത്തിൽ ഭഗവാനെ മറന്നുകൊണ്ട് ഇവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ഭക്തന്മാർ എല്ലാവരിലും ഭഗവാന്റെ സന്ദേശം എത്തിക്കുവാനായിട്ട് പ്രയത്നിക്കുന്നു. അങ്ങനെയുള്ള ഭഗവാന്റെ ഭക്തന്മാരാണ് യഥാർത്ഥ സുഹൃത്തുക്കളായിട്ട് നമ്മൾ കാണേണ്ടത്. ന പ്രഹൃഷ്യേത് പ്രിയം പ്രാപ്യ നോദിചേത് പ്രാപ്യ ച പ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെ. എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള ഭക്തന്മാർ ആനന്ദത്തിൽ ആഹ്ലാദിക്കുന്നില്ല, ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനുമാകുന്നില്ല എന്ന് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. കാരണം
ഇവയെല്ലാം തന്നെ ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളതുകൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭൗതികമായിട്ടുള്ള എല്ലാം തന്നെ ക്ഷണികമാണ്. അവ ഒന്നും തന്നെ ശാശ്വതമായിട്ടുള്ള, ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ശാശ്വതമായിട്ടുള്ളത് രണ്ട് മാത്രമേ ഉള്ളൂ, നമ്മൾ ജീവാത്മാക്കളും ഭഗവാനും. ബാക്കി ഒന്നും തന്നെ ഇവിടെ ശാശ്വതമായിട്ടില്ല. ബാക്കി നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും എല്ലാം തന്നെ ക്ഷണികമാണ്. നമ്മുടെ ശരീരം ക്ഷണികമാണ്, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് അനുഭവിക്കുന്ന സുഖ ദുഃഖങ്ങളും എല്ലാം തന്നെ ക്ഷണികമാണ്. അപ്പോൾ അവയെല്ലാം തന്നെ ശാരീരികമായിട്ട് നമ്മുടെ കർമ്മഫലം മൂലം നമ്മൾ അനുഭവിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അടുത്ത ജന്മത്തിലേക്ക് ഈ കർമ്മഫലങ്ങളെ ഒന്നും തന്നെ കൊണ്ടുപോകാൻ ഇടവരുത്താതെ ഇപ്പോൾ തന്നെ ഭഗവാന്റെ സേവനങ്ങൾ ആരംഭിക്കുക. അതുവഴി ക്രമേണ നമ്മുടെ ആയുസ് തീരുന്നതിന് മുൻപേ നമുക്ക് മാക്സിമം നമ്മുടെ മുൻജന്മ കർമ്മഫലങ്ങളെ എല്ലാം തന്നെ ഇല്ലാതാക്കണം. ഇല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ നമുക്ക് ഏത് ശരീരമാണ് ലഭിക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞുകൂടാ. ഒരു മനുഷ്യ ശരീരം ഇപ്പോൾ ലഭിച്ചു, അതിനെ നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ നമുക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്, നമ്മൾ എവിടേക്ക് പോകുന്നു എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് ഇപ്പോഴേ തന്നെ ശാരീരികമായിട്ടുള്ള സുഖങ്ങളെല്ലാം തന്നെ ക്ഷണികമാണ് എന്ന് മനസ്സിലാക്കി ശാശ്വതനായിട്ടുള്ള ആത്മാവിന്റെ ശ്രേയസ്സിന് വേണ്ടിയിട്ട് ഭഗവാന്റെ സേവകൾ ചെയ്ത് നമ്മൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഏഹി സംസ്പർശജ ബോധ ദുഃഖയോനയ ഏവതേ ആദ്യന്തവന്തഃ കൗന്ദേയാനതേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. കാരണം എന്താണ്? ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഈ നമ്മൾ സുഖവും ദുഃഖവും എല്ലാം തന്നെ അറിയുന്നത് ഇന്ദ്രിയങ്ങൾ മൂലമാണ് എന്ന് പറഞ്ഞു. ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള കാഴ്ചകളോ അല്ലെങ്കിൽ സ്പർശമോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കൾ അവ ആഗ്രഹിക്കുന്നവ ലഭിക്കുമ്പോൾ ആ ഇന്ദ്രിയങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നു. എന്നാൽ ഇന്ദ്രിയങ്ങൾക്ക് ദുഃഖകരമായിട്ടുള്ളത് എന്തെങ്കിലും അനുഭവിക്കേണ്ടി വരുമ്പോൾ ദുഃഖമാകുന്നു. അത്രമാത്രം. അതാണ്, ഇന്ദ്രിയങ്ങളാണ് എല്ലാത്തിന്റെയും പുറകിലുള്ളത്. അപ്പോൾ ഇവിടെ 5 ഇന്ദ്രിയങ്ങൾ മൂലം അനുഭവിക്കുന്ന വേദന അനുഭവിക്കുന്നവരുടെ കാര്യമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു പ്രകാശം കാണുമ്പോൾ അവിടേക്ക് ഈയാമ്പാറ്റകൾ പറന്നു വരുന്നു. അവരുടെ കണ്ണാണ് അവരെ അതിലേക്ക് നയിക്കുന്നത്. കാരണം ഈയാമ്പാറ്റകൾക്ക് പ്രകാശത്തോട് വളരെയധികം മമതയാണ്. അതുമൂലം എന്ത് സംഭവിക്കുന്നു? നമ്മൾ ഒരു വിളക്ക് കൊളുത്തി വെച്ചിരുന്നാലും ആ വിളക്ക് അവയ്ക്ക് ഇഷ്ടമുള്ള ആ ചൂടും വെളിച്ചവും തരുന്ന പ്രകാശം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ അവിടേക്ക് വരുന്നു. ആ തീയിൽപ്പെട്ട് അവർ അവിടെ മരിച്ചു വീഴുന്നു. അപ്പോൾ അവരുടെ കണ്ണ് ആകുന്ന ഇന്ദ്രിയം അവരെ ചതിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ മാനിനെ ചതിക്കുന്ന ഇന്ദ്രിയം അവരുടെ ചെവിയാണ്. മാനുകൾക്ക് സംഗീതം കേൾക്കുവാൻ, ഓടക്കുഴലിന്റെ സംഗീതം കേൾക്കുവാൻ വളരെ പ്രിയമാണത്രേ. അപ്പോൾ വേട്ടക്കാരെല്ലാം മാനുകളെ പിടിക്കുന്നത് ഈ ഓടക്കുഴൽ വായിച്ചാണ്. ഓടക്കുഴൽ വായിക്കുമ്പോൾ ആ ശബ്ദം കേട്ടിട്ട് ഈ മാൻ അനങ്ങാൻ പോലും പറ്റാൻ സാധിക്കാതെ അവിടെ അതിന്റെ രസത്തിൽ അതിന്റെ ആ ശബ്ദത്തിൽ രസിച്ചു നിൽക്കുമെന്ന്. ആ സമയത്താണ് വേട്ടക്കാർ വന്നിട്ട് ഈ മാനിനെ പിടിക്കുന്നത്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളാണ് ഓരോരുത്തരെയും എങ്ങനെ ചതിയിൽപ്പെടുത്തുന്നത് എന്നിവിടെ പറയുന്നു. അതുപോലെ താമരയുടെ ഉള്ളിൽ അതിന്റെ ഗന്ധം നുകർന്നിട്ടാണ് തേൻ കുടിക്കുവാനായിട്ട് വണ്ട് പോകുന്നത്. പക്ഷേ താമര സൂര്യൻ അസ്തമിക്കുന്നതിനോടുകൂടി താമര കൂമ്പിപ്പോകും, ചുരുങ്ങിപ്പോകും. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ വണ്ട് അതിന്റെ ഉള്ളിൽ അകപ്പെട്ട് വണ്ട് അതിന്റെ ഉള്ളിൽ ആകിപ്പോകുന്നു. പിന്നീട് പിറ്റേ ദിവസം സൂര്യൻ ഉദിക്കുമ്പോൾ മാത്രമേ താമര വിരിയുകയുള്ളൂ. അങ്ങനെ വണ്ടിനെ അതിന്റെ ഇന്ദ്രിയമാകുന്ന ആ ഒരു ഘ്രാണ ഇന്ദ്രിയം വണ്ടിനെ ചതിക്കുന്നു. അതുപോലെ മത്സ്യം ആഹാരത്തിൽ കൊതിയോട് കൂടിയിട്ടാണ് തന്റെ നാവ് നീട്ടി ആ കൊളുത്ത് പിടിക്കുന്നത്. അങ്ങനെ മത്സ്യത്തിന്റെയും അവസാനം അങ്ങനെയാകുന്നു. പിന്നീട് ആനയെ പിടിക്കുന്നത് എങ്ങനെയാണ്? ഒരു പെണ്ണാനയെ വെച്ചിട്ട് ആ ആനാനയെ ആകർഷിച്ചു കൊണ്ടുവന്ന് കുഴിയിൽ ചാടിക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ നമ്മുടെ 5 ജ്ഞാനേന്ദ്രിയങ്ങൾ നമ്മളെ എങ്ങനെ ചതിക്കുന്നു എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഈ മൃഗങ്ങൾക്കെല്ലാം അവരുടെ ഓരോ ഇന്ദ്രിയങ്ങൾ മാത്രമേ അവരെ ചതിക്കുന്നുള്ളൂ. പക്ഷെ മനുഷ്യന്
നമ്മുടെ 5 ഇന്ദ്രിയങ്ങളും തന്നെ മനുഷ്യനെ ഒരുമിച്ച് ചതിക്കുന്നു. കാരണം മനുഷ്യനിൽ ഈ 5 ഇന്ദ്രിയങ്ങളും പ്രബലമായിട്ട് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ കൂടുതൽ സൂക്ഷിക്കേണ്ടതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലബന്ധേ ബ്രഹ്മ നിർവാണം ഋഷയഃ ക്ഷീണ കൽമഷാഃ ഛിന്നദ്വൈതായതാത്മാനഃ സർവഭൂതഹിതേ രതാഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പോൾ ആർക്ക് ഭഗവാന്റെ പരമപദം പോകുവാൻ സാധിക്കും? നമ്മൾ ദ്വന്ദ്ങ്ങൾക്ക് അതീതരാകണം. നമ്മുടെ ദ്വന്ദ്ങ്ങൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞു, നല്ലതും ചീത്തയുമായിട്ടും കൂടാതെ അങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ. അവയെല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട് ആത്മജ്ഞാനം, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കുറിച്ച് മനസ്സിലാക്കി ആത്മാവിൽ തന്നെ രമിച്ചു കൊണ്ടിരിക്കുന്ന, ശാരീരികമായിട്ടുള്ള സുഖദുഃഖങ്ങളുടെ പുറകിൽ പോകാതെ ആത്മജ്ഞാനത്തിനു വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന, കൂടാതെ സകല ജീവജാലങ്ങളുടെയും ക്ഷേമ ഐശ്വര്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, അതായത് എല്ലാ ജീവജാലങ്ങളും ക്ലേശിക്കുന്നതിന്റെ കാരണം ഭഗവാനെ മറന്നതുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കി അവരിൽ ഭഗവാന്റെ സന്ദേശം എത്തിക്കുവാനായിട്ട് ഭക്തന്മാർ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതൊന്നു മാത്രമേ അവരുടെ കർമ്മഫലത്തെ ഇല്ലാതാക്കുവാനും അവരെ ഒരു നല്ല ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാനും സാധിക്കുകയുള്ളൂ. നമ്മൾ സാമൂഹിക ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ചെയ്താലും എല്ലാവർക്കും ഒരു ദിവസത്തെ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നു. അതോടുകൂടി അവരുടെ ദാരിദ്ര്യം മാറുകയോ അല്ലെങ്കിൽ അവരുടെ ക്ലേശങ്ങളെല്ലാം മാറുകയോ ചെയ്യുകയില്ല. അവരുടെ ക്ലേശങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണം അവരുടെ മുൻ ജന്മ കർമ്മഫലമാണ്. ആ കർമ്മഫലം നീക്കുവാൻ നമ്മൾ അവരെ കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരിക തന്നെ വേണം. അപ്പോൾ ഭക്തന്മാർ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നു. അങ്ങനെ സർവപാപങ്ങളിൽ നിന്നും മോചനം നേടുന്നു അവർ. അങ്ങനെ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും മോചനം നേടിക്കഴിഞ്ഞാൽ അവർക്ക് ബ്രഹ്മനിർവാണം, അതായത് ആധ്യാത്മികതയിലേക്ക് അവർക്ക് ഉയരുവാൻ സാധിക്കും. പിന്നീട് അവർ ശരീരബോധത്തിൽ നിന്ന് ഉയർന്ന് ആത്മീയ ബോധത്തിലേക്ക് ഉയരുകയും ക്രമേണ ഭഗവാന്റെ പരമപദം പോകുവാനും അവർക്ക് സാധിക്കുന്നു. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. അങ്ങനെയുള്ളവർക്ക് പരമപദം ലഭിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇവിടെ യതീനാം യതചേതസാം എന്ന് പറഞ്ഞിരിക്കുന്നത് ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശ്രമിക്കുകയും ആത്മജ്ഞാനം ലഭിച്ചവരുമാണ്. ആത്മജ്ഞാനത്തിന് വേണ്ടി പരിശുദ്ധരാകുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ പരമപദം പോകുവാൻ പരിശ്രമിക്കുന്നവരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവർ അച്ചടക്കത്തോടുകൂടി പരിപൂർണതയ്ക്ക് വേണ്ടി പരിശ്രമിക്കുന്നു. നിരന്തരം ദൃഢനിശ്ചയത്തോടുകൂടി ഭഗവാന്റെ സേവകൾ ചെയ്ത് ആത്മസാക്ഷാത്കാരം നേടി ഭഗവാനെ ആരാധിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ് എന്നാണ് പറയുന്നത്. കാരണം അവർ ഒരിക്കലും കാമ്യകർമ്മങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ പരമപദ പ്രാപ്തി ലഭിക്കുവാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ വിദൂരസ്ഥനാണ്. ഭഗവാൻ അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ലോകത്താണ്. പക്ഷെ ഒരു ഭക്തൻ ഇവിടെ ഇരുന്നു കൊണ്ട് ആ ഭഗവാനെ സദാസമയവും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള അവസരം പാർത്തു കഴിയുന്നു. അതിനുള്ള ഉദാഹരണമാണ് പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും ആമ കരയിലാണ് മുട്ടയിടുന്നത്. വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സുന്നുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിൽ ഭൗതിക ദേഹത്തിന്റെ ഉള്ളിലാണ് ജീവാത്മാവ് എങ്കിൽ കൂടെ ശാരീരികമായിട്ടുള്ള ഒരു ക്ലേശങ്ങളും അനുഭവിക്കാതെ ആത്മാവ്
സ്വതന്ത്രനായിട്ട് ആ ശരീരത്തിനുള്ളിൽ വസിക്കുന്നു. ആത്മാവിനെ ഭൗതികമായ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. ആ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. ആധ്യാത്മികമായിട്ടുള്ള അനുഭൂതികൾ, ആനന്ദം അനുഭവിക്കുന്ന അവസ്ഥയാണ് അത് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ നമ്മൾ ആ ശാന്തി നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ശാന്തിക്കായിക്കൊണ്ടാണ് എല്ലാവരും യത്നിക്കുന്നത്. സമാധാനം വേണം, ശാന്തി വേണം എന്ന് എല്ലാവരും പറയും. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭഗവാനെ മനസ്സിലാക്കുക. ഭഗവാൻ ആരാണ്, നമ്മളുമായിട്ട് ഭഗവാനുള്ള ബന്ധം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനെ ആരാധിക്കുക. അപ്പോൾ ഭഗവാനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം? യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ് ഞാൻ എന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. ഭഗവാനെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. എങ്ങനെ മനസ്സിലാക്കണം? ഭഗവാനാണ് എല്ലാത്തിന്റെയും ഭോക്താവ്, ആസ്വാദകൻ. നമ്മൾ ഭഗവാനെ വിട്ടിട്ട് നമുക്ക് സ്വയം ആസ്വദിക്കണം, നമുക്ക് എൻജോയ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നു, നമ്മൾ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടോ, യജ്ഞങ്ങൾ, ദാനങ്ങൾ, തപസ്, ഇവയെല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം തന്നെ ഭഗവത് അർപ്പണമായിട്ട് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ ചെയ്യണം. എങ്കിൽ മാത്രമേ അതിന്റെ ശരിയായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. കാരണം അതിന്റെ എല്ലാം ഭോക്താവ്, ആസ്വാദകൻ ഭഗവാനാണ്. നമ്മൾ യജ്ഞങ്ങൾ ചെയ്ത് സന്തോഷിപ്പിക്കേണ്ടത് ഭഗവാനെയാണ്. തപസ് ചെയ്ത് അറിയേണ്ടത് ഭഗവാനെയാണ്. അങ്ങനെയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. കൂടാതെ സർവലോക മഹേശ്വരം, എല്ലാ ലോകത്തിന്റെയും അധിപൻ ഭഗവാനാണ്. സുഹൃതം സർവഭൂതാനാം, എല്ലാ ജീവാത്മാക്കളുടെയും സുഹൃത്തായിട്ടുള്ളത് ഭഗവാനാണ്. കാരണം എന്താണ്? അദ്ദേഹം മാത്രമേ നമ്മുടെ സുഹൃത്തായിട്ടുള്ളൂ, ബന്ധുവായിട്ടുള്ളൂ. കാരണം നമ്മൾ എത്രമാത്രം അനാദികാലമായി നമ്മൾ ഇങ്ങനെ ശരീരം എടുത്തുകൊണ്ട് ഇവിടെ സഞ്ചരിക്കുന്നു. ആ ഓരോ ശരീരത്തിലും നമ്മുടെ ഒപ്പം ഭഗവാൻ നമ്മുടെ സുഹൃത്തായിട്ട്, പരമാത്മാവായിട്ട് നമ്മുടെ ഒപ്പം വരുന്നുണ്ട്. വേറെ ആരങ്ങനെ വരുന്നു? ഈ ജന്മത്തിൽ നമ്മൾ ഓരോ ജന്മത്തിലും നമ്മൾ പ്രത്യേകം വ്യക്തികളെ കണ്ടുമുട്ടുകയും അവരെല്ലാവരും നമ്മുടെ ബന്ധുക്കളാണ്, സുഹൃത്തുക്കളാണ് എന്നെല്ലാം നമ്മൾ വിചാരിക്കുന്നു. പക്ഷേ അവരാരും തന്നെ നമ്മുടെ ഒപ്പം അടുത്ത ജന്മത്തിലേക്ക് വരുന്നില്ല. എന്നാൽ ഭഗവാൻ അങ്ങനെയല്ല. അദ്ദേഹത്തിന്റെ അംശമാണ് നമ്മൾ എന്നുള്ളത് കൊണ്ട് ഭഗവാന്റെ അനുഗ്രഹമില്ലാതെ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒന്നും തന്നെ ചെയ്യുവാൻ സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് ഭഗവാനെ വിട്ട് നമ്മൾ വന്നിരിക്കുകയാണ് എന്നുണ്ടെങ്കിലും, അത് നമ്മുടെ സ്വയം തീരുമാനമാണ് എങ്കിലും ഭഗവാൻ നമ്മളെ സഹായിക്കാനായിട്ട് നമ്മുടെ ഒപ്പം, ഓരോ ശരീരത്തിലും നമ്മുടെ ഒപ്പം നമ്മളെ അനുഗമിക്കുന്നു. അതാണ് യഥാർത്ഥ സുഹൃത്ത്. ഒരിക്കലും തന്റെ സുഹൃത്തിനെ എന്തെങ്കിലും അപകടം പറ്റുവാനായിട്ട് അനുവദിക്കില്ല. അതുപോലെ ഭഗവാനും നമ്മുടെ സുഹൃത്തായിക്കൊണ്ട്, നമ്മുടെ അഭ്യുദയകാംക്ഷിയായിക്കൊണ്ട് നമ്മുടെ ഒപ്പം എല്ലാ ശരീരങ്ങളിലും, ഒരു പുഴുവായിട്ട് നമ്മൾ ജനിച്ചാലും അതിന്റെ ഉള്ളിലും ഭഗവാൻ ആ ജീവാത്മാവിനെ അനുഗമിക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെ തിരിച്ച് അദ്ദേഹത്തിന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മനുഷ്യ ശരീരം നൽകുന്നു. ആ മനുഷ്യ ശരീരം ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ആ പരമപദി പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് ഭഗവാൻ അറിയാം. ഭഗവത് അംശമാണ് നമ്മളെന്നും നമ്മൾ ഇവിടെ കഷ്ടപ്പെടുകയാണ് എന്നും ഭഗവാൻ അറിയാം. പക്ഷെ നമ്മൾ ഭഗവാനെ മറന്ന് സ്വയം ആസ്വദിക്കാനായിട്ട് മുതിരുമ്പോഴാണ് നമ്മൾ ഇവിടെ ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നമുക്കും അങ്ങനെ പരമമായിട്ടുള്ള ശാന്തി നേടുവാൻ സാധിക്കും. കൃഷ്ണാവബോധ പ്രവർത്തനം എങ്ങനെയാണ്? ഭഗവാനെ പരമാധികാരിയായിട്ട് മനസ്സിലാക്കണം. ഭഗവാനാണ് പരമനായ ഭോക്താവ് എന്ന് മനസ്സിലാക്കണം. ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പരമമായ ശാന്തി നേടുവാൻ സാധിക്കുന്നു. അപ്പോൾ ഭഗവാൻ വൃന്ദാവനത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ഇതുപോലെ ആ ഇന്ദ്രന്റെ കോപം മൂലം ആ വൃന്ദാവനത്തിൽ 7 ദിവസമാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇന്ദ്രൻ മഴ പെയ്യിച്ചത്.
പക്ഷേ ഭഗവാനിൽ പൂർണ്ണമായിട്ടും ശരണാഗതി തേടിയ വൃന്ദാവനവാസികളെ ഭഗവാൻ എങ്ങനെ സംരക്ഷിച്ചു? സ്വയം ഗോവർദ്ധന പർവ്വതം എടുത്തുയർത്തി അദ്ദേഹം സംരക്ഷിക്കുകയുണ്ടായി. അതുപോലെ ഭഗവാനിൽ നമ്മൾ പൂർണ്ണമായിട്ടും ശരണാഗതി പ്രാപിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ സംരക്ഷണത്തിലേക്ക് നമുക്ക് വരുവാൻ സാധിക്കും. അതുവഴി ഈ ഭൗതികമായ ക്ലേശങ്ങൾ ഒന്നും തന്നെ നമ്മളെ ബാധിക്കുകയില്ല. അങ്ങനെ ഭഗവാനെ അറിയുവാനും ഭഗവാനെ സേവിക്കുവാനുമുള്ള മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഭഗവാന്റെ സംരക്ഷണത്തിലേക്ക് നമുക്ക് വരുവാൻ സാധിക്കും. അതുവഴി പൂർണ്ണമായ ശാന്തി നേടുവാനും നമുക്ക് സാധിക്കുന്നതാണ്. ഹരേ കൃഷ്ണ. ഇന്നത്തെ അധ്യായം ഇത്രയുമാണുള്ളത്. ആർക്കെങ്കിലും എന്തെങ്കിലും